രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ മാതാജി പ്രണാമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരൂൻ വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഹഗണ ലളിതാ ശ്രീവിശാഖാന്വിതാംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. നമ്മള് 7-ാം അധ്യായം ഇന്നലെ നോക്കിയതാണ് അല്ലെ. ഭഗവാൻ ഈ പ്രപഞ്ച വസ്തുക്കളിലെല്ലാം ഉണ്ട് അല്ലെ. ജലത്തിന്റെ രസം, സൂര്യചന്ദ്രന്മാരുടെ പ്രകാശം, വേദത്തിലെ ഓങ്കാരം, ആകാശത്തിലെ ശബ്ദം, മനുഷ്യരുടെ പൗരുഷം, തേജസ്വികളുടെ തേജസ് എല്ലാം ഭഗവാനാണ് എന്ന് പറഞ്ഞു. ഭഗവാനെ ആശ്രയിച്ചാൽ നമുക്ക് മായയെ അതിജീവിക്കാം എന്ന് നമ്മൾ കണ്ടു. ശരീരം ത്യജിക്കുന്ന വേളയില് ഭഗവാനെ സ്മരിക്കാൻ സാധിക്കണമെങ്കിൽ ജീവിതകാലം മുഴുവനും ആ ഭഗവത് സ്മരണ നമുക്ക് ഉണ്ടാവണം അല്ലെ. എന്നാൽ മാത്രമാണ് അന്ത്യവേളയിലും ഭഗവാനെ സ്മരിക്കാൻ സാധിക്കുള്ളൂ. അപ്പൊ ശരീരം ത്യജിച്ചു കഴിഞ്ഞാല് ജീവന്റെ ഗതി എന്താണ്? അതാണ് ഇവിടെ 8-ാം അധ്യായത്തിലെ പരമപദ പ്രാപ്തി എന്നുള്ള അധ്യായത്തിൽ നമ്മൾക്ക് ഭഗവാൻ പറഞ്ഞു തരുന്നത്. അപ്പൊ അചഞ്ചല ഭക്തിയോടെ ഈ ജീവിതകാലം മുഴുവൻ സാധന ചെയ്തിട്ട് ഒരാൾ വിശേഷിച്ച് മരണവേളയില് കൃഷ്ണനെ സ്മരിക്കുക വഴി ആ ഭൗതിക ലോകങ്ങൾക്കൊക്കെ അപ്പുറമുള്ള ആ ഭഗവാന്റെ പരമധാമത്തിലെത്തും എന്ന് ഭഗവാൻ ഇവിടെ വിവരിക്കുന്നുണ്ട്. ഇപ്പൊ ഓരോ ജീവിയും ഒരു പരീക്ഷ എന്തായാലും അഭിമുഖീകരിച്ചേ പറ്റൂ ജീവിതത്തില്. എന്താണത്? മൃത്യു എന്നുള്ള അതാണ് ആ പരീക്ഷയുടെ പേര്. ഇപ്പോ ജീവന് മരണമില്ല അല്ലെ. ആത്മാവ് മരണമില്ലാത്തതാണ്, നാശമില്ലാത്തതാണ് എന്ന് പറഞ്ഞു. അപ്പൊ ഈ മൃത്യു എന്ന് പറയണത് ആത്മാവിന്റെ ഒരു ടെമ്പററി ഹാൾട്ടാണ്. ജന്മ, ജരാവ്യാധി, മൃത്യു അതൊക്കെ ഉണ്ട്. മരണം അനിവാര്യമായത് തന്നെയാണ് അല്ലെ. ഹരേ കൃഷ്ണ. ഒരു ഇൻസിഡന്റ് പറയാം. ഒരു മാതാജിയുടെ ചെറുപ്പം ഒരു മാതാജിയാണ്. അവരുടെ ചെറിയൊരു മകൻ മരിക്കുകയാണ് പെട്ടെന്ന്. അറിയാം അല്ലെ, അമ്മയ്ക്ക് ദുഃഖം താങ്ങാനാവില്ല. അങ്ങനെ ഞാനും മരിക്കുകയാണ് എന്നൊക്കെ എല്ലാവരും സമാധാനിപ്പിക്കാൻ ശ്രമിച്ചു. പറഞ്ഞു ഇവിടെ അടുത്തൊരു സന്യാസി ഉണ്ട്, അവരുടെ അടുത്ത് പോയാലോ എന്തെങ്കിലും ഒരു മാർഗം പറഞ്ഞു തരും, ഒരു സമാധാനത്തിനുള്ള വഴി ഉണ്ടാവും എന്ന് പറഞ്ഞ് എല്ലാവരും കൂടെ അവിടെ കൊണ്ടുപോയി. അവിടെ ചെന്ന് സന്യാസി പറഞ്ഞു, ഇതാണോ സംഭവം? അതിന് കുഴപ്പമില്ല, അതിന് മാർഗമുണ്ട്. നിങ്ങൾ ഒരു കാര്യം ചെയ്യൂ, കുറച്ച് വീട്ടിൽ പോയിട്ട് ഭിക്ഷ യാചിച്ച് ഒരു പിടി അരി കൊണ്ടുവരണം എന്നാ അതിന് പോംവഴി ഉണ്ടാവും എന്ന് പറഞ്ഞു. ഇത്രയേ ഉള്ളോ? അത് ഞാനിപ്പൊ തന്നെ കൊണ്ടുവരാം എന്ന് പറഞ്ഞിട്ട് ഈ അമ്മ പുറപ്പെടുകയാണ്. അപ്പൊ സന്യാസി പറഞ്ഞു, നിക്കൂ, ഒരു കാര്യമുണ്ട്, ഇതുവരെ മരണം നടന്നിട്ടില്ലാത്ത വീട്ടിൽ നിന്ന് വേണം വാങ്ങിക്കൊണ്ടുവരാൻ എന്ന് പറഞ്ഞു.
ശരി ശരി ഞാൻ വാങ്ങാന്ന് പറഞ്ഞിട്ട് പോവാണ്. അങ്ങനെ പോയി കുറേ വീടുകളിൽ പോയി എവിടെ ചെല്ലുമ്പോഴും അവര് അരി കൊടുക്കാൻ തയ്യാറാ. പക്ഷെ ഇവിടെ ആരും മരിച്ചിട്ടില്ലല്ലോ ചോദിക്കുമ്പോ എന്റെ മുത്തച്ഛൻ, എന്റെ അമ്മ, എന്റെ അച്ഛൻ, അങ്ങനെ പറഞ്ഞ എല്ലാ വീട്ടിലും മരണം നടന്നിട്ടുണ്ട്. അങ്ങനെ വൈകി നേരെ സന്ധ്യ ആയപ്പോഴ് ഈ അമ്മ തിരിച്ച് സന്യാസിയുടെ അടുത്ത് വന്നു. സന്യാസി ചോദിച്ചു, ഒരു പിടി അരി കൊണ്ടുവരാൻ പറഞ്ഞിട്ട് സാധിച്ചില്ലേ ഇതുവരെ എന്ന് ചോദിച്ചു. അപ്പോ ഈ അമ്മയ്ക്ക് മനസ്സിലായി അല്ലെ, യാഥാർത്ഥ്യം നമ്മൾ ഉൾക്കൊണ്ടേ മതിയാവുള്ളൂ എന്ന്. മരണം എന്നുള്ള ആ പ്രിയ സത്യം എല്ലാവർക്കും ഉണ്ട് അല്ലേ. ഇപ്പോ 8-ാം അധ്യായം തുടങ്ങുന്നത് അർജുനന്റെ ചോദ്യത്തോടെ തന്നെയാണ്. ശിഷ്യൻ സംശയം ഉന്നയിക്കുന്നത് ഗുരുനാഥന്മാർക്ക് ഇഷ്ടമാണ് അല്ലെ. ബുദ്ധിമാന്മാരായ ശിഷ്യരാ സംശയാലുക്കളാവുക അല്ലെ, പ്രശ്നങ്ങൾ ഉന്നയിക്കുക. അത് ഭഗവാനും ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഹരേ കൃഷ്ണ. പോകാം നമുക്ക് 8-ാം അധ്യായത്തിലേക്ക്. ഹരേ കൃഷ്ണ. പരമപദ പ്രാപ്തി എന്നുള്ള 8-ാം അധ്യായം. അചഞ്ചലമായ ഭക്തിയോടെ എന്നെ ഭജിക്കുന്നവൻ ത്രിഗുണങ്ങളെ മറികടന്ന് ബ്രഹ്മഭാവത്തെ പ്രാപിക്കാൻ യോഗ്യനാകുന്നു എന്ന് ഭഗവാൻ പറയാ. ഭഗവാനിൽ അനന്യ ഭക്തി ഉണ്ടാവണം നമുക്ക് അല്ലെ. അതാണ് നമ്മുടെ ശ്രേയസ്സിന് വഴിയൊരുക്കുക. ഹരേ കൃഷ്ണ. 1-ാമത്തെ ചോദ്യം അർജുനന്റെ സംശയം തന്നെയാണ്. അർജുന ഉവാച കിം തദ് ബ്രഹ്മ കിം അധ്യാത്മം കിം കർമ്മ പുരുഷോത്തമ അധിഭൂതം ച കിം പ്രോക്തം അധിദൈവം കിമുച്യതേ. അർജുനൻ ചോദിച്ചു, ഹേ പുരുഷോത്തമ, എന്താണ് ബ്രഹ്മം? ആത്മാവെന്നാൽ എന്ത്? ഫലോധിഷ്ഠ കർമ്മം എന്നാൽ എന്ത്? ഭൗതിക പ്രപഞ്ചമെന്നും ദേവന്മാരെന്നും പറയപ്പെടുന്നത് എന്താണ്? ഇപ്പോ ഒരു ചോദ്യ പരമ്പര തന്നെയാണ് അർജുനൻ ഇവിടെ ഉന്നയിക്കുന്നത്. ചോദിക്കുകയാണ്, എന്താണ് ബ്രഹ്മം? ആത്മാവ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഫലോധിഷ്ഠ കർമ്മം എന്ന് പറഞ്ഞാൽ എന്താണ്? ഭൗതിക പ്രപഞ്ചം എന്ന് പറഞ്ഞാൽ, ദേവന്മാരെന്ന് പറഞ്ഞാൽ ഒക്കെ എന്താണ്? അതിന്റെയൊക്കെ നിർവചനങ്ങൾ ആരായാണ് അർജുനൻ ഇവിടെ. ഇനിയും തീർന്നിട്ടില്ല. 2-ാമത്തെ ശ്ലോകത്തിലും ചോദ്യങ്ങളുണ്ട്. ആധിയജ്ഞ കഥം കോത്ര ദേഹേസ്മിൻ മധുസൂദന പ്രയാണകാലേ ച കഥം ജ്ഞേയോസി നിയതാത്മഭി. മധുസൂദന, ആരാണ് യജ്ഞദേവത? ഈ ശരീരത്തിൽ അദ്ദേഹം എങ്ങനെ കുടികൊള്ളുന്നു? ഭക്തിയുത സേവന നിരതരായവർക്ക് മരണവേളയിൽ അങ്ങയെ എങ്ങനെ അറിയാൻ കഴിയും? ചോദിക്കാണ് മധുസൂദന. അപ്പോ ഭഗവാനെ മധു എന്നുള്ള അസുരനെ കൊന്നതാണ് അല്ലെ മധുസൂദനൻ. അപ്പോ ആരാണ് യജ്ഞദേവത എന്ന് പറയണത്? ഈ ശരീരത്തിൽ എങ്ങനെയാണ് ഈ യജ്ഞദേവത കുടികൊള്ളുന്നത്? അതുപോലെ ഭക്തിയുത സേവന നിരതരായവർക്ക് മരണവേളയില് എങ്ങനെയാണ് അങ്ങയെ പൂർണ്ണമായിട്ട് അറിയാൻ കഴിയുന്നത്? അങ്ങനെ ഒരു 8 ചോദ്യങ്ങളാണ്, ഒരു ചോദ്യ പരമ്പര തന്നെ അർജുനൻ ഇവിടെ അല്ലേ. അപ്പോ അതിനൊക്കെ ഭഗവാൻ മറുപടി പറയാണ്. 3-ാമത്തെ ശ്ലോകം. ശ്രീ ഭഗവാനുവാച അക്ഷരം ബ്രഹ്മ പരമം സ്വഭാവോ അധ്യാത്മമുച്യതേ ഭൂതഭവോദ്ഭവകരോ വിസർഗ കർമ്മ സംജ്ഞിത. ശ്രീ ഭഗവാൻ പറഞ്ഞു, അവിനാശിയും അതീന്ദ്രിയനുമായ ആത്മാവത്രേ ബ്രഹ്മം. എന്താണ് ബ്രഹ്മം? ഭഗവാൻ പറയുന്നു, നാശമില്ലാത്ത അവിനാശിയായിട്ടുള്ള അതീന്ദ്രിയനായിട്ടുള്ള സ്പിരിച്വലാണ്. ഭൗതികനല്ല ആത്മാവ്, ഭഗവാന്റെ അംശമാണ് അല്ലെ. അപ്പൊ അവിനാശിയും അതീന്ദ്രിയനുമായ ആത്മാവാണ് ബ്രഹ്മം. ബ്രഹ്മത്തിന്റെ ശാശ്വത പ്രകൃതിയാണ് അധ്യാത്മം എന്ന് പറയുന്നത്. അധ്യാത്മം എന്ന് പറഞ്ഞാല് ആ ബ്രഹ്മത്തിന്റെ ശാശ്വതമായിട്ടുള്ള പ്രകൃതി. ബ്രഹ്മം എന്ന് ഈ ബ്രഹ്മം ആത്മാവ് അത് ശാശ്വതനാണ് അല്ലെ. നശിപ്പിക്കാൻ പറ്റില്ല, നാശമില്ലാത്തത്. അപ്പോ ബ്രഹ്മത്തിന്റെ ആ ശാശ്വതമായ പ്രകൃതി, അതിനെ അധ്യാത്മം എന്ന് പറയും. ജീവാത്മാക്കളുടെ ഭൗതിക ശരീരത്തിന്റെ വികാസത്തിനു വേണ്ടുന്ന പ്രവർത്തനങ്ങളാണ് കാമ്യകർമ്മങ്ങൾ. ഫലോധിഷ്ഠ കർമ്മങ്ങൾ എന്താണെന്ന് അർജുനൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു അല്ലെ. അതിനുത്തരം പറയാണ്, ജീവാത്മാക്കളുടെ ഈ ഭൗതിക ശരീരത്തിന്റെ വികാസത്തിനു വേണ്ടുന്ന പ്രവർത്തനങ്ങളാണ് കാമ്യകർമ്മങ്ങൾ എന്ന്. അപ്പോ നാശമില്ലാത്ത ജീവാത്മാവ്, അത് പരമമായ നിരപേക്ഷ തത്വം, അതാണ് ബ്രഹ്മം. പരമാത്മാവ്, ഭഗവാൻ എന്നീ പേരുകളിലൊക്കെ അറിയപ്പെടുന്നത് എന്ന് ഭാഗവതവും പറയുന്നുണ്ട്. ജീവൻ എന്ന വ്യക്തിഗത ആത്മാവ്, അതിനും ബ്രഹ്മം തന്നെയാണ് പറയാ.
വൈദിക നിഘണ്ടു അനുസരിച്ച് മനസ്സ്, ശരീരം, ജീവൻ, ഇന്ദ്രിയങ്ങൾ ഇവയ്ക്കൊക്കെയും ഈ ആത്മാവ് എന്നുള്ള പേര് യോജിച്ചത് തന്നെയാണെന്നാ പറയണത്. അർജുനൻ ഇവിടെ പുരുഷോത്തമ എന്നാ വിളിക്കണത് ഭഗവാനെ. അപ്പോ തന്റെ ചോദ്യങ്ങൾക്കൊക്കെ ഉത്തരം നൽകാൻ പരമാധികാരിയാണ് ഭഗവാൻ കൃഷ്ണൻ. അതുകൊണ്ടാണ് പുരുഷോത്തമ എന്നിവിടെ സൂചിപ്പിച്ചത്. അപ്പൊ പ്രയാണകാലേ എന്ന് 2-ാം ശ്ലോകത്തിൽ പറഞ്ഞു. ജീവിതത്തിൽ ഒരാൾ ചെയ്യുന്ന കർമ്മങ്ങളൊക്കെ പരീക്ഷിക്കപ്പെടുന്നത് മരണവേളയിലാണ്. ഒരു കഥയുണ്ട്. പരമഭക്തനായിട്ടുള്ള കുലശേഖര മഹാരാജാവ് പ്രാർത്ഥിക്കണത് എങ്ങനെയാണെന്നറിയോ? ഹേ ഭഗവാൻ, എനിക്കിപ്പോൾ പൂർണ്ണ ആരോഗ്യം ഉള്ളത് കൊണ്ട് ഉടനെ മരിക്കുന്നതാണ് ഉത്തമം. അങ്ങനെ വരുമ്പോൾ എന്റെ മനസ്സാകുന്ന ഹംസത്തിന് അവിടുത്തെ പാദപങ്കജങ്ങളിലേക്ക് വഴി തേടാം. ഒരു ജലപക്ഷിയായ ഹംസത്തിന് താമരപ്പൂക്കളിൽ രമിക്കാനാണ് താല്പര്യം. അപ്പോ ഭഗവാന്റെ പാദമാകുന്ന പൂക്കളില് സ്വാസ്ഥ്യവും ആരോഗ്യവും ഇല്ലാതായാല് ഈ ഭഗവാനെ ആ അന്ത്യവേളയില് സ്മരിക്കാൻ കഴിഞ്ഞില്ലെങ്കിലോ അപ്പോൾ ഈ ആരോഗ്യമുള്ള അവസ്ഥയിൽ തന്നെ മരിക്കണം എന്ന് കുലശേഖര മഹാരാജാവ് പ്രാർത്ഥിക്കുകയാണ്. അപ്പൊ നമ്മൾ മരണസമയം എന്തിനെ കുറിച്ചാണോ ചിന്തിക്കുന്നത് അത് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പൊ നമ്മൾ വീടിനെ കുറിച്ച് ചിന്തിച്ചുകൊണ്ടാണ് ശരീരം വെടിയണേന്ന് വിചാരിച്ചാല് വീണ്ടും ആ വീട്ടിൽ തന്നെ വരേണ്ടതായിട്ട് വരും. മനുഷ്യനായി തന്നെ ആവണമെന്നില്ല, പട്ടിയോ പാറ്റയോ എന്തായിട്ട് വേണമെങ്കിലും നമുക്ക് അവിടെ ജനിക്കാം. അപ്പോ മനസ്സും ബുദ്ധിയും ഭഗവാനിൽ വ്യാപരിപ്പിക്കാൻ നമ്മൾ ശീലിക്കണം. അപ്പോൾ ജീവിതകാലം മുഴുവനുള്ള പരിശീലനം കൊണ്ട് മാത്രമേ നമുക്ക് മരണവേളയിൽ ഭഗവത് സ്മരണ ഉണ്ടാവുള്ളൂ. ഭഗവാൻ ഇപ്പൊ പുതിയ ഒരാളല്ല. പുരാണങ്ങളിൽ പറയുന്നുണ്ട് നമ്മൾക്ക്, അതായത് നമ്മുടെ ജീവാത്മാവിന് ഭഗവാനെ ആദ്യമേ അറിയാം. പക്ഷെ ഇപ്പൊ ഇടയ്ക്ക് വെച്ച് നമ്മൾ മറന്നുപോയിരിക്കണു. അങ്ങനെ നമ്മൾ ഈ ഭൗതിക ലോകത്തില് തുടരേണ്ടി വരികയാണ് ഭഗവാനെ വിസ്മരിച്ചുകൊണ്ട്. അപ്പൊ നമുക്ക് ഈ ഓർമ്മ പുതുക്കണം, അല്ലെ? റീഎസ്റ്റാബ്ലിഷ് ചെയ്യണം. അതെങ്ങനെയാ പറ്റുക? നാമജപം കൊണ്ടാണ്. ഇപ്പൊ ഹരേ കൃഷ്ണ മന്ത്രജപം പരിശീലിച്ചുകൊണ്ട് ചെവി, നാവ്, മനസ്സ് മൂന്നും എൻഗേജ്ഡ് ആവും മന്ത്രജപം കൊണ്ട്. അതാണ് ഇപ്പൊ അഷ്ടാംഗ യോഗ ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ഒരു പ്രോസസ്സ് പറഞ്ഞു തന്നു, അല്ലെ? ഇപ്പോ ഭഗവാൻ എളുപ്പ വഴിയാണ് ഇവിടെ പറഞ്ഞു തരുന്നത്. ഭക്തി യോഗം ഈസി പ്രോസസ്സാണ്. തുടരെ മന്ത്രജപം ചെയ്യുക, അതാണ് എളുപ്പമാർഗം ഭഗവാനെ ഓർക്കാനുള്ള. ഭഗവാന്റെ നാമം, രൂപം, ഗുണം, വ്യക്തിത്വം എല്ലാം ഒന്നാണ്. 14 ലോകങ്ങള്, 14 ലോകങ്ങളിൽ എവിടെയും ജനിമൃതികളുണ്ട്, ദുഃഖമുണ്ട്. എന്നാ ഭഗവത് ധാമത്തിലെത്തിയാല് അവിടെ പിന്നെ പുനർജന്മമില്ല. അപ്പൊ 3 ചോദ്യങ്ങളുടെ ഉത്തരം 3-ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞു. വീണ്ടും പറയാണ്. ആദിഭൂതം ക്ഷരോഭാവ പുരുഷശ്ചാതിദൈവതം ആധിയജ്ഞോഹമേവാത്ര ദേഹേ ദേഹഭൃതാം വരാ. ഹേ ശരീരം കൈക്കൊണ്ടവരിൽ ശ്രേഷ്ഠനായവനെ, എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്ന ഭൗതിക പ്രകൃതിയാണ് അധിഭൂതം. അതായത് അധിഭൂതം എന്ന് പറഞ്ഞാൽ പ്രത്യക്ഷ പ്രപഞ്ചത്തിനെയാണ് പറയുന്നത്. എപ്പോഴും മാറിക്കൊണ്ടിരിക്കുകയാണ് ഈ ഭൗതിക പ്രകൃതി, അതാണ് അധിഭൂതം എന്ന്. സൂര്യനെയും ചന്ദ്രനെയും ദേവന്മാരെയും ഉൾക്കൊള്ളുന്ന ഭഗവാന്റെ വിശ്വരൂപമുണ്ട്. എല്ലാം ഈ പ്രപഞ്ചമാകെ നിറഞ്ഞു നിൽക്കുന്ന ആ ഭഗവാന്റെ ആ വിശ്വവ്യാപ്തമായിട്ടുള്ള ആ യൂണിവേഴ്സൽ ഫോം, അതാണ് അധിദൈവം എന്ന് പറയുന്നത്. ഇനിയോ സകല ശരീരങ്ങളുടെയും ഹൃദയത്തിൽ വാണരുളുന്ന പരമാത്മാവായ ഭഗവാൻ കൃഷ്ണൻ അധിയജ്ഞൻ എന്നറിയപ്പെടുന്നു. എല്ലാവരുടെയും ഉള്ളിൽ അന്തര്യാമിയായിട്ട് പരമാത്മാവായിട്ടിരിക്കുന്ന ഭഗവാൻ, അതാണ് അധിയജ്ഞം എന്ന് പറയുന്നു. അപ്പോ നമ്മളിവിടെ മിക്ക ചോദ്യത്തിന്റെ ഉത്തരം കണ്ടു. ബ്രഹ്മം എന്ന് പറഞ്ഞാല് അക്ഷരമായി അവിനാശിയായിട്ടുള്ള ആത്മാവ് തന്നെയാണ് ബ്രഹ്മം. അധ്യാത്മം എന്ന് പറഞ്ഞാൽ ആ ജീവാത്മാവിന്റെ സ്വഭാവമാണ്, അതീന്ദ്രിയ സ്വഭാവമാണ് അധ്യാത്മം എന്നതുകൊണ്ട്. ഇപ്പോ കർമ്മം, ഫലോധിഷ്ഠ കർമ്മം എന്ന് പറഞ്ഞാൽ ഈ ഭൗതിക ശരീരത്തിന്റെ വികാസത്തിന് വേണ്ടുന്ന പ്രവൃത്തി, അതാണ് ഫലോധിഷ്ഠ കർമ്മങ്ങള്. അതിഭൂതം എന്ന് പറഞ്ഞാൽ മാറിക്കൊണ്ടിരിക്കുന്ന ഈ പ്രപഞ്ചം, അതാണ് അതിഭൂതം. അതിദൈവം എന്ന് പറയണതോ വിരാട് പുരുഷൻ, ഈ വിശ്വം മുഴുവനും നിറഞ്ഞു നിൽക്കുന്ന ആ വിശ്വാത്മകമായിട്ടുള്ള ആ ഭഗവത് രൂപം, അതാണ് അധിദൈവം. ഇനി അധിയജ്ഞം എന്ന് പറഞ്ഞാലോ പരമാത്മരൂപേണ ഓരോ ശരീരത്തിലും കുടികൊള്ളുന്ന അന്തര്യാമിയായ ഭഗവാൻ തന്നെയാണ് അധിയജ്ഞം എന്നറിയപ്പെടുന്നത് എന്ന് ഭഗവാൻ മറുപടി കൊടുത്തു. 5-ാമത്തെ ശ്ലോകം.
അന്ധകാലേ ച മാമേവ സ്മരൻ മുക്ത്വാ കളേവരം യപ്രയാതി സമദ്ഭാവം യാതി നാസ്തി അത്ര സംശയ. മരണസമയത്ത് എന്നെ തന്നെ സ്മരിച്ചുകൊണ്ട് ശരീരം ത്യജിക്കുന്നവൻ എന്റെ ഭാവത്തെ ഉടൻ തന്നെ പ്രാപിക്കുമെന്നതിന് സംശയമില്ല. അപ്പൊ പറയാണ്, മരണവേളയില് ഭഗവാനെ സ്മരിച്ചുകൊണ്ടാണ് ശരീരം ത്യജിക്കുന്നത് എന്നുണ്ടെങ്കിൽ ഭഗവാന്റെ ഭാവത്തെ പ്രാപിക്കും, അതിന് ഒരു സംശയവുമില്ല എന്ന്. അപ്പൊ ഇവിടുത്തെ പിക്ചർ നോക്കൂ. ഈ ഭീഷ്മ പിതാമഹൻ ശരശയ്യയിൽ കിടക്കുന്ന രംഗമാണ്. അപ്പൊ അവിടെ ഭീഷ്മ പിതാമഹന്റെ അന്ത്യവേളയില് ഭഗവാൻ സ്വയം അവിടെ മുന്നിൽ ഉണ്ടായിരുന്നു. മാത്രല്ല ഇവിടുത്തെ ചക്രവർത്തി യുധിഷ്ഠിരൻ അല്ലെ, പാണ്ഡവര്, പിന്നെ അനേകം ഋഷിവര്യന്മാര് ആയിട്ടുള്ള മഹാത്മാക്കള് എല്ലാവരും ചുറ്റും ഉണ്ടായിരുന്നു. അങ്ങനെയുള്ള വേളയില് ഭഗവാനെ കണ്ടുകൊണ്ട് ഭഗവാനെ സ്മരിച്ചുകൊണ്ടാണ് ആ ഭീഷ്മ പിതാമഹൻ ആ കണ്ണുകൾ അടയ്ക്കുന്നത്. കൃഷ്ണാവബോധത്തോടെ ദേഹത്യാഗം ചെയ്യുന്നവൻ ഉടനെ ഭഗവാന്റെ അതീന്ദ്രിയ ഭാവം കൈക്കൊള്ളുന്നു. പരമപാവനനാണ് ഭഗവാൻ. തന്മൂലം നിരന്തരം കൃഷ്ണാവബോധത്തോടെ ഇരിക്കുന്നവരും പരമ പാവനരത്രേ. സ്മരണം എന്ന വാക്ക് സുപ്രധാനമാണിവിടെ. ഭക്തിപൂർവമായ സേവനത്തിലൂടെ കൃഷ്ണാവബോധം പുലർത്തി പോരാത്ത ഒരു ജീവന് പവിത്രതയില്ലാത്തതുകൊണ്ട് കൃഷ്ണസ്മരണ സാധ്യമാവില്ല. അപ്പോ ഭക്തിപൂർവമായ സേവനം വേണം അല്ലേ, ഭഗവാനിൽ മനസ്സുറപ്പിക്കണം, കൃഷ്ണാവബോധം വേണം. അങ്ങനെ ഇല്ലാത്ത ജീവന് പവിത്രത ഉണ്ടാവില്ല. അങ്ങനെയുള്ളവർക്ക് ഒരിക്കലും കൃഷ്ണസ്മരണ ഉണ്ടാവില്ല അല്ലെ. കൃഷ്ണസ്മരണയോടെ ജീവിതകാലം ഒക്കെ ചെയ്യണം, അന്ത്യവേളയിലും ഭഗവാനെ സ്മരിക്കാൻ സാധിക്കണം അല്ലെ. അതില്ലാത്തവർക്ക് ശ്രേയസ് ഉണ്ടാവില്ല. അതുകൊണ്ട് ഒരാൾ ജീവിതത്തിന്റെ ആരംഭഘട്ടം മുതലേ കൃഷ്ണാവബോധം ശീലിക്കണം. നിര്യാണ വേളയിൽ വിജയം വരിക്കണമെങ്കിൽ കൃഷ്ണസ്മരണ അത്യന്താപേക്ഷിതമാണ് താനും. അതുകൊണ്ട് സദാ മഹാമന്ത്രം ഉരുവിട്ടുകൊണ്ടേയിരിക്കുക. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്നുള്ള മന്ത്രം ആവുന്നത്ര നമ്മൾ ജപിച്ചുകൊണ്ടിരിക്കുക. ഭഗവാനെ ഓർക്കാൻ സാധിക്കും എപ്പോഴും. അങ്ങനെ ശീലിച്ചാൽ മാത്രമാണ് അന്ത്യവേളയിലും ഭഗവത് സ്മരണ നമുക്ക് ഉണ്ടാവുള്ളൂ. വൃക്ഷത്തെ പോലെ സഹനശക്തി ഉണ്ടാവണം. തരോരിവ സഹിഷ്ണുന എന്നാണ് ശ്രീ ചൈതന്യ മഹാപ്രഭു ഉപദേശിക്കുന്നത്. ചൈതന്യ മഹാപ്രഭു പറയണത് എന്താണ്? വൃക്ഷത്തിനെ പോലെ നമുക്ക് സഹനശക്തി ഉണ്ടാവണം. ഒരു പുല്ലിന്റെ അത്ര താഴ്മ ഉണ്ടാവണം നമുക്ക് അല്ലെ, വിനയം ഉണ്ടാവണം. ഹരേ കൃഷ്ണ നാമം ജപിക്കുന്ന ഒരു വ്യക്തിക്ക് പല വിഘ്നങ്ങളും നേരിട്ടേക്കാം. എങ്കിലും എല്ലാം സഹിച്ചുകൊണ്ട് ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന നാമജപം തുടരുക തന്നെ വേണം. എന്നാൽ ജീവിതാന്ത്യത്തിൽ കൃഷ്ണ അവബോധത്താലുള്ള പ്രയോജനം തികച്ചും അനുഭവപ്പെടും. എന്താണ് പ്രയോജനം? ഭഗവാനെ സ്മരിച്ചുകൊണ്ട് ജീവൻ വെടിയാം. അപ്പോ ഭഗവാന്റെ ഭാവത്തെ പ്രാപിക്കും എന്ന് ഭഗവാൻ ഉറപ്പ് തന്നിട്ടുണ്ട് അല്ലേ. 6ാമത്തെ ശ്ലോകം. യം വ്യം വാപി പരൻ ഭാവം ത്യജത്യന്തേ കളേവരം തം തമേവൈതി കൗന്ദേയ സദാ തദ്ഭാവ ഭാവിത. എന്തിനെ കുറിച്ചാണോ മരണവേളയിൽ ഒരാൾ സ്മരിക്കുന്നത്, ഹേ കുന്തിപുത്ര, അയാൾ തീർച്ചയായും അതിനെ പ്രാപിക്കും. മരണവേളയിൽ നമ്മൾ എന്തിനാണോ ഓർക്കണത്, തീർച്ചയായിട്ടും അതായിട്ടാണ് അടുത്ത ശരീരം നമുക്ക് ലഭിക്കുക, അടുത്ത ജന്മം അങ്ങനെയാണ് കിട്ടുക എന്ന് പറയാണ്. ഇപ്പോ മരണത്തിന്റെ നിർണായക നിമിഷങ്ങളാണ് ഇവിടെ പറഞ്ഞു തരുന്നത്. കൃഷ്ണസ്മരണയോടെ ശരീരം ത്യജിക്കുന്നവര് അതീന്ദ്രിയ ഭഗവത് പദം പോകും. മറ്റേതെങ്കിലും സ്മരണയോടെയാണ് മരിക്കുന്നതെങ്കിലോ അങ്ങനെ ഭഗവാന്റെ അടുത്ത് എത്തില്ല അല്ലെ. ഇപ്പൊ ഒരാള് ജീവിതകാലം മുഴുവൻ സംഭരിച്ചു പോകുന്ന വിചാരങ്ങളാണ് മരണ നിമിഷങ്ങളിലെ സ്മരണയ്ക്ക് കളമൊരുക്കണത്. ആ നിലയ്ക്ക് ഈ ജന്മം എന്ന് പറയണത് അടുത്ത ജന്മത്തിന് വിത്തിടാണ്. ദിസ് ലൈഫ് ഈസ് ദ പ്രിപ്പറേഷൻ ടു നെക്സ്റ്റ് ലൈഫ് എന്നാണ്. ഈ ജന്മം നമ്മൾ സാത്വിക ഭാവത്തോടെ ജീവിക്കുക. അങ്ങനെ വരുമ്പോ അന്ത്യവേളയില് നമുക്ക് ഭഗവത് സ്മരണ ഉദിക്കും. അതാണ് ഉത്തമം. അതിനുള്ള മാർഗം എന്താണ്? മന്ത്രജപം. ഹരേ കൃഷ്ണ മന്ത്രജപം അല്ലേ. നമ്മളുടെ കുറെ പരീക്ഷകൾ ഉണ്ടാവും നമുക്ക് അല്ലെ ജീവിതത്തില്. ഡെത്ത് ഈസ് ദ ഫൈനൽ എക്സാം എന്നാണ് പറയാ അല്ലെ. അപ്പൊ ആ പരീക്ഷയിൽ നമ്മൾ വിജയിച്ചില്ലെങ്കിൽ വീണ്ടും നമുക്ക് ഇതേ ക്ലാസ്സിൽ വന്നിരിക്കണം അല്ലെ. ജനിച്ച് വീണ്ടും ഇതൊക്കെ ആവർത്തിക്കണം. അപ്പോ ആ ഫൈനൽ എക്സാമിൽ ജയിക്കണമെങ്കിൽ എന്ത് വേണം? ആ അവസാനം അന്ത്യവേളയിൽ ഭഗവത് സ്മരണ വേണം. അപ്പൊ അത് കാണിക്കുന്ന
ആ അന്ത്യവേളയില് ഭഗവാനെ സ്മരിച്ചില്ലെങ്കിൽ എന്താ സംഭവിക്കാന്ന് കാണിക്കുന്ന ഒരു കഥയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ശ്രീമദ് ഭാഗവതത്തിലെ ഭരത ചക്രവർത്തിയുടെ കഥയാണ്. ഭരത ചക്രവർത്തി വലിയ സാത്വികനായിട്ടുള്ള രാജാവായിരുന്നു. പുത്രനിർവിശേഷം പ്രജകളെയൊക്കെ പരിപാലിച്ച് എല്ലാവരെയും തൃപ്തിപ്പെടുത്തി അനേകം ധനമൊക്കെ സമ്പാദിച്ചു. അങ്ങനെ അദ്ദേഹം എല്ലാം മതിയാക്കി എല്ലാം ഗൃഹസ്ഥാശ്രമമൊക്കെ ഉപേക്ഷിച്ചു. സുന്ദരികളായ പത്നിമാരെയും രാജ്യവും എല്ലാം ഉപേക്ഷിച്ച് എല്ലാ മക്കളെ ഏൽപ്പിച്ച് അദ്ദേഹം വനത്തിലേക്ക് വന്നു. അവിടെ ജപം, പൂജ, തർപ്പണമൊക്കെ ആയിട്ട് അദ്ദേഹം ഒരു സാധാരണ ഒരു സന്യാസി രൂപത്തിൽ അവിടെ കാട്ടിൽ കഴിഞ്ഞുകൂടി. അങ്ങനെ ഒരു ദിവസം അദ്ദേഹം പുലഹാശ്രമം ആണ് അദ്ദേഹത്തിന്റെ ആശ്രമം. അവിടെ അടുത്ത് നദിയുണ്ട്. ആ നദിക്കരയിൽ ഇങ്ങനെ സമാധിസ്ഥനായിരിക്കുന്ന വേളയില് അവിടെ ഒരു മാൻ, ഗർഭിണിയായ ഒരു മാൻ വന്നു. അതിന്റെ പിന്നാലെ ഒരു സിംഹം ഗർജിച്ചു വരുന്നത് കേട്ടിട്ട് അത് ഭയത്തോടെ ആ മാന് ആ നദി കുറുകെ ചാടാൻ ശ്രമിച്ചപ്പോഴേ അതിന്റെ ഗർഭം സ്രവിച്ചു. അങ്ങനെ അപ്പുറത്ത് അത് എത്തി മാന്. എന്നാലും മാൻ മരിച്ചുപോയി. ആ കുട്ടിയാണെങ്കിൽ ഈ വെള്ളത്തില് ഒഴുകാൻ തുടങ്ങി. ആ പ്രസവിച്ചു വീണ ആ ചെറിയ കുട്ടി. അങ്ങനെ രാജാവ് നോക്കുമ്പോ ഇപ്പൊ രാജാവല്ല അല്ലെ, ഇപ്പൊ സന്യാസി രൂപത്തിലാ ആ ഭരത ചക്രവർത്തി. അദ്ദേഹം നോക്കുമ്പോ ആ കുട്ടി ഇങ്ങനെ വെള്ളത്തിലൂടെ ദാ ഒലിച്ചു പോണു. മറ്റാരും ഇല്ല അതിനെ രക്ഷിക്കാൻ. ഇദ്ദേഹം മാത്രാണ് ഈ കാഴ്ച കാണുന്നത്. അപ്പൊ അദ്ദേഹം വിചാരിച്ചു, എല്ലാം ഉപേക്ഷിച്ച് കാട്ടിൽ വന്ന ഞാനാണ്, ഇനിയിപ്പോ ഇതൊക്കെ ഞാൻ സ്വീകരിക്കണോ എന്ന്. പിന്നെ വിചാരിച്ചു, ഭഗവാൻ എന്നെയാവും ചിലപ്പോ ഇതിനൊരു നിമിത്തമാക്കിയത് എന്ന്. അദ്ദേഹം വേഗം ആ മാൻകുഞ്ഞിനെ കയ്യിലെടുത്തു. എന്നിട്ട് അപ്പോഴേക്കും അതിന്റെ അമ്മ ചത്തുപോയി. അങ്ങനെ ഈ മാൻകുഞ്ഞിനെ കൊണ്ടുവന്നു, ആശ്രമത്തിൽ കൊണ്ടുവന്നു, അതിനെ പരിപാലിക്കാൻ തുടങ്ങി. അപ്പൊ അദ്ദേഹത്തിന് പൂജാതി തർപ്പണങ്ങൾക്കൊക്കെയുള്ള സമയം കുറഞ്ഞു. ഇതിനെ ശുശ്രൂഷിക്കണം, പാല് കൊടുക്കണം, അങ്ങനെയൊക്കെ. അങ്ങനെ മാസങ്ങൾ കഴിഞ്ഞു. പൂജയിലൊക്കെ വിഘ്നം വരാൻ തുടങ്ങി. അങ്ങനെ 2-3 മാസം കഴിഞ്ഞ് ഇത് ഓടിച്ചാടി നടക്കാൻ തുടങ്ങി. അപ്പൊ ഇത് ഓടി അകലേക്ക് പോകുമ്പോ ഇദ്ദേഹത്തിന് സംഭ്രമാണ്, ഇനിയും സിംഹം വന്ന് ഇതിനെ പിടിച്ചോണ്ട് പോവോ. അങ്ങനെ ഇദ്ദേഹം എല്ലാ സമയവും ഈ മാനിന്റെ പിന്നാലെ നടക്കാൻ തുടങ്ങി. അങ്ങനെ ഒരു നാൾ അദ്ദേഹം ഇങ്ങനെ ശരീരം ത്യജിക്കേണ്ട വേളയില് അടുത്തുനിന്ന് മാനിനെ കാണാനില്ല. മാൻ എവിടെയോ ഓടിപ്പോയി. അപ്പൊ ഇദ്ദേഹം വിചാരിക്കുകയാണ്, എന്റെ മാൻകുട്ടിയെ കാണാനില്ലല്ലോ, അതിനെ ഏതെങ്കിലും സിംഹോ എന്തെങ്കിലും പിടിക്കോ എന്ന് മാനിനെ വിചാരിച്ചുകൊണ്ട് അദ്ദേഹം ശരീരം ത്യജിക്കേണ്ടി വരികയാണ്. അങ്ങനെ ത്യജിച്ചു. അടുത്ത ജന്മത്തില് അദ്ദേഹം മാനായി ജനിച്ചു എന്നാണ്. മാനായി ജനിച്ചാലും കഴിഞ്ഞ ജന്മത്തിലെ ഭഗവത് സ്മരണ ഉണ്ടായിരുന്നു അദ്ദേഹത്തിന്. അപ്പൊ ഭക്തിമാൻ ആയിട്ടാണ് ജനിച്ചത്. അങ്ങനത്തെ മാനായി വീണ്ടും പുലഹാശ്രമം പ്രവേശിച്ച് അങ്ങനെ അവിടെ ഭക്തിയുത സേവനമൊക്കെ ചെയ്ത് അങ്ങനെ വേറൊരു ജന്മം കിട്ടും. വേറൊരു ജഡഭരതനായിട്ടുള്ള ജന്മം കിട്ടുന്നുണ്ട്. അത് വേറൊരു അവസരത്തിൽ ആ കഥ പറയാം. ഹരേ കൃഷ്ണ. അപ്പോ മാനിനെ സ്മരിച്ചുകൊണ്ട് ദേഹം ത്യജിച്ചപ്പോൾ അടുത്ത ജന്മം മാനായിട്ട് ജനിക്കേണ്ടി വന്നു അല്ലെ. 7ാമത്തെ ശ്ലോകം. തസ്മാ സർവേഷു കാലേഷു മാമനുസ്മര യുദ്ധ്യജ മയ്യർപ്പിത മനോബുദ്ധിർ മാമേ വൈശ്യസ്യ സംശയ. അതിനാൽ അർജുന, ശ്രീകൃഷ്ണ രൂപത്തിൽ എന്നെ നീ എപ്പോഴും ഓർമ്മിക്കുക. അതോടൊപ്പം തന്റെ നിയത കർമ്മമായ യുദ്ധം നിർവഹിക്കുകയും ചെയ്യുക. സ്വകർമ്മങ്ങളെല്ലാം എനിക്കായി അർപ്പിച്ചും മനോബുദ്ധികൾ എന്നിൽ ഉറപ്പിച്ചുമിരുന്നാൽ നീ എന്നെ പ്രാപിക്കും, സംശയമില്ല. പറയാണ്, നിർദ്ദിഷ്ട കർമ്മം നിറവേറ്റുന്നതിൽ നിന്ന് പിന്തിരിയാൻ ഭഗവാൻ നിർദ്ദേശിക്കുന്നില്ല, ആരെയും പ്രേരിപ്പിക്കുന്നില്ല അല്ലെ. പ്രവൃത്തികളോടൊപ്പം ഭഗവത് സ്മരണ പുലർത്തണം, അത്രേ വേണ്ടൂ. ഇപ്പൊ ഭൗതിക കൽമഷങ്ങൾ ബാധിക്കാതെ മനോബുദ്ധികളെ ഭഗവാനിലെ ഏകാഗ്രമാക്കാൻ നമുക്ക് സാധിക്കണം. അന്തേ നാരായണ സ്മൃതി എന്നാണ് അല്ലെ. അങ്ങനെ ആ അന്ത്യത്തിലും ഭഗവാനെ സ്മരിക്കാൻ സാധിക്കണമെങ്കിൽ തുടർച്ചയായ പരിശീലനം വേണം. അതിനാണ് നമ്മള് മന്ത്രജപം പറയണത്, ഹരേ കൃഷ്ണ മഹാമന്ത്രം. ഇവിടുത്തെ പിക്ചർ നമ്മൾ പറഞ്ഞ കഥയാണ്. പ്രഹ്ലാദൻ അസുര കുട്ടികളായിട്ടുള്ള കൂട്ടുകാരോടോ അവരെയൊക്കെ ഭഗവതോന്മുഖമാക്കുകയാണ് അല്ലെ, ഭഗവാനെ കുറിച്ച് ജ്ഞാനം കൊടുത്തിട്ട്. അർജുനനോടുള്ള ഈ ഉപദേശം ഭൗതിക കർമ്മങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന എല്ലാവരെയും സംബന്ധിച്ചും പ്രസക്തമാണ്.
തങ്ങളുടെ നിർദ്ദിഷ്ട കർമ്മം നിറവേറ്റുന്നതിൽ നിന്ന് പിന്തിരിയാൻ ആരെയും ഭഗവാൻ പ്രേരിപ്പിക്കുന്നില്ല. ഒരാൾക്ക് ഈ പ്രവൃത്തികൾ തുടരുന്നതോടൊപ്പം ഹരേ കൃഷ്ണ മന്ത്രം ഉച്ചരിച്ചുകൊണ്ട് ഭഗവത് സ്മരണ പുലർത്തുകയുമാവാം. ഇത് ജീവനെ ഭൗതിക കൽമഷങ്ങൾ ബാധിക്കാതിരിക്കാനും മനോബുദ്ധികളെ ഭഗവാനിൽ ഏകാഗ്രീകരിക്കാനും ഉതകും. കൃഷ്ണനാമോച്ചാരണം ഭക്തനെ പരമോത്കൃഷ്ടമായ കൃഷ്ണലോകത്തിൽ എത്തിക്കുന്നു എന്നതിന് സംശയമില്ല. പറയാണ്, എപ്പോഴും നമ്മള് ഭഗവത് അർപ്പണമായിട്ട് എല്ലാ കർമ്മങ്ങളും ചെയ്താൽ മതി, അല്ലാണ്ട് കർമ്മങ്ങൾ ചെയ്യാതിരിക്കണം എന്നൊന്നുമല്ല. അപ്പൊ എപ്പോഴും ഭഗവാനെ സ്മരിക്കാൻ സാധിക്കുന്ന രീതിയിൽ നമ്മുടെ ദിനചര്യകളൊക്കെ ചിട്ടപ്പെടുത്താം, അത്രേ ചെയ്യണ്ടു. 8ാമത്തെ ശ്ലോകം. അഭ്യാസയോഗയുക്തേന ചേതസാ നാന്യഗാമിന പരമം പുരുഷം ദിവ്യം യാതി പാർത്ഥാനുചിന്തയൻ. എന്നെ പരമദിവ്യോത്തമ പുരുഷനായി ആരാണോ ധ്യാനിക്കുന്നത്, ആരാണോ മാർഗത്തിൽ നിന്ന് വ്യതിചലിക്കാതെ തുടർച്ചയായി എന്നെ മനസ്സിൽ സ്മരിക്കുന്നത്, അല്ലയോ പാർത്ഥ, അയാൾ നിശ്ചയമായും എന്നെ പ്രാപിക്കും. എന്താ ഇവിടെ പറയണത്? ഭഗവാനെ പരമദിവ്യോത്തമ പുരുഷനായിട്ട് ധ്യാനിക്കുക, അല്ലേ? അതിലും മുകളിൽ ഒരാളില്ല. സർവജ്ഞനായിട്ടുള്ള ആ സർവലോക മഹേശ്വരനായിട്ടുള്ള ആ ഭഗവാനെ ധ്യാനിക്കുക. ആ ഭഗവാനിലേക്ക് എത്താനുള്ള ആ മാർഗത്തിൽ നിന്ന് വ്യതിചലിക്കാതെ തുടർച്ചയായിട്ട് ഭഗവത് സ്മരണ ഉണ്ടാവണം. അങ്ങനെയുള്ളവര് നിശ്ചയമായും ഭഗവാനെ പ്രാപിക്കും എന്ന് ഭഗവാൻ ഉറപ്പ് തരാണ്. അപ്പോ തന്റെ മനസ്സ് ഇടതടവില്ലാതെ ഈശ്വരനിലേക്ക് ഇങ്ങനെ ഒഴുക. എങ്ങനെ ഗംഗ നദി സമുദ്രത്തിലേക്ക് ഇങ്ങനെ എപ്പോഴും ഒഴുകിയെത്തുന്നുവോ, അതുപോലെ നമ്മളുടെ മനസ്സ് എപ്പോഴും ഭഗവാനിലേക്ക് ഇങ്ങനെ ഇടതടവില്ലാതെ ഒഴുകാൻ സാധിക്കണം. 9ാമത്തെ ശ്ലോകം. കവിം പുരാണാമനുശാസിതാരം അണോരണീയാം സമനുസ്മരേത്യ സർവസ്യ ധാതാരം അചിന്യരൂപം ആദിത്യവർണം തമസഃ പരസ്താത്. സർവജ്ഞനും ആദിപുരുഷനും സർവനിയന്താവും അണുവിനേക്കാൾ ചെറുതും സകലത്തിന്റെയും പരിപാലകനും ഭൗതിക അനുമാനങ്ങൾക്ക് അതീതനും അചിന്യരൂപനും ഭൗതിക പ്രകൃതിക്ക് അതീതനും ആദിത്യ തേജസ്വിയുമായ വ്യക്തി എന്ന നിലയിലാണ് ഭഗവാനെ ധ്യാനിക്കേണ്ടത്. ദിവ്യനും ഭൗതിക പ്രകൃതിക്ക് അതീതനുമാണ് അവിടുന്ന്. പറയാണ്, എങ്ങനെയാണ് ഭഗവാനെ ധ്യാനിക്കേണ്ടത്? ഭഗവാൻ സർവജ്ഞനാണ്, അല്ലെ? ആദിപുരുഷനാണ്. ഭഗവാനേക്കാൾ മുമ്പ് ആരും ഉണ്ടായിട്ടില്ല. സർവത്തിന്റെയും നിയന്താവ് ഭഗവാനാണ്. അണുവിനേക്കാൾ ചെറുതാവാനും ഭഗവാന് പറ്റും, അല്ലെ? എല്ലാത്തിന്റെയും പരിപാലകൻ ഭഗവാനാണ്. ഭൗതിക അനുമാനങ്ങൾക്കൊക്കെ അതീതനാണ്. നമുക്കൊന്നും ചിന്തിക്കാൻ പോലും പറ്റില്ല ഭഗവാന്. അചിന്യരൂപനാണ്. ഭൗതിക പ്രകൃതിക്കൊക്കെ അതീതനാണ്, അല്ലെ? നമ്മൾ ഭൗതിക പ്രകൃതിക്ക് അധീനരാണ്, ഭഗവാൻ അതീതനാണ്. ആദിത്യ തേജസ്വിയായ വ്യക്തി എന്ന നിലയില് ഭഗവാനെ ധ്യാനിക്കണം. ദിവ്യനും ഭൗതിക പ്രകൃതിക്ക് അതീതനുമാണ് അവിടുന്ന്. കവി എന്ന് പറഞ്ഞാല് സർവജ്ഞൻ എന്നാണ്. ഭഗവാൻ സർവജ്ഞനാണ്. ഭൂതഭാവി വർത്തമാനം എല്ലാം അറിയാം. എല്ലാറ്റിന്റെയും ഉറവിടം ഭഗവാനാണ്. ജീവസത്തയുടെ ഉള്ളിൽ കുടികൊള്ളുന്ന ഭഗവാൻ നമുക്ക് ചിന്തിക്കാനാവാത്ത അത്രയ്ക്ക് ചെറുതാണ്, അല്ലെ? ആത്മാവിന്റെ വലിപ്പം നമ്മൾ പറഞ്ഞു 1/10,000 ഓഫ് മുടിയുടെ അഗ്രം, അല്ലെ? കേശാഗ്രത്തിന്റെ. എന്നാൽ ഗ്രഹവ്യൂഹങ്ങളെ ഒക്കെ ബില്യൺസ് ആൻഡ് ബില്യൺസ് ഓഫ് യൂണിവേഴ്സ് ഉണ്ട് ഇവിടെ. അതിനെയൊക്കെ യഥാർത്ഥത്തിൽ നിലനിർത്തി പോരുന്ന ആദിപുമാൻ, അല്ലെ? അപ്പോ ഭഗവാന്റെ ആ ശക്തി പ്രഭാവം അചിന്ത്യമാണ്. ആധ്യാത്മിക ലോകത്തോട് ഉപമിക്കുമ്പോ നമ്മളുടെ ഈ ഭൗതിക ലോകം ഉണ്ടല്ലോ, വളരെ നിസ്സാരമാണ്. ഈ ഭൗതിക ലോകം അതിനെ തന്നെ പൂർണ്ണമായിട്ട് ഗ്രഹിക്കാൻ നമ്മൾക്ക് സാധിക്കണില്ല, അല്ലെ? അപ്പൊ നമുക്കറിയാം ഭഗവാന്റെ സർവജ്ഞത്വം എത്രയാണെന്ന്. അങ്ങനെ ഭഗവാനെ കുറിച്ച് എല്ലാ പരിപൂർണ ജ്ഞാനം നേടണം. ബുദ്ധിയുള്ളവര് അങ്ങനെയാ. വേദങ്ങള്, പുരാണങ്ങള്, ഭഗവത്ഗീത, ശ്രീമദ് ഭാഗവതം ഇതൊക്കെ പഠിക്കുക, ധർമാനുസൃതമായിട്ട് ജീവിക്കുക. അതാണ് ഈ മനുഷ്യ ജന്മത്തിൽ നമുക്ക് ചെയ്യാനുള്ളത്. ഹരേ കൃഷ്ണ. ബ്രഹ്മാവിനെ കാണിച്ചിരിക്കണേ. ബ്രഹ്മാവ് ആരെയാ ധ്യാനിക്കുന്നത്? വിഷ്ണുവിനെയാണ്, അല്ലെ? ഇവിടെ പരമശിവനും പാർവതി ദേവിയുമാണ്. അവരും ധ്യാനിക്കുന്നത് ആരെയാ? മഹാവിഷ്ണുവിനെയാണ്, അല്ലെ? വൈഷ്ണവാനാം യഥാ ശംഭു, അല്ലെ? ഇപ്പൊ വൈഷ്ണവരെയൊക്കെ പരമശിവന് വലിയ ഇഷ്ട. ഭക്തരെയും കൃഷ്ണ ഭക്തരെ അതെ, ഭഗവാൻ കൃഷ്ണനെ അതെ. ഇവിടെ 10ാമത്തെ ശ്ലോകം.
പ്രയാണകാലേ മനസാ ചലേന ഭക്ത്യാ യുക്തോ യോഗബലേന ചൈവ ഭ്രുവോർമധ്യേ പ്രാണമാവേശ്യ സമ്യക് സദം പരം പുരുഷമുപൈതി ദിവ്യം. മരണസമയത്ത് യോഗനിഷ്ഠ പൂണ്ട സ്ഥിരമനസ്കനായി പരിപൂർണ ഭക്തിയോടെ ഭ്രൂമധ്യത്തിൽ പ്രാണവായുവിനെ ഉറപ്പിച്ചുകൊണ്ട് ഭഗവത് സ്മരണ ചെയ്യുന്നവൻ തീർച്ചയായും പരമപുരുഷനെ പ്രാപിക്കും. അപ്പൊ യോഗികളുടെ ഒക്കെ ഒരു അവസ്ഥയാണ് ഇത് പറയണത്. യോഗനിഷ്ഠ പൂണ്ട സ്ഥിരമനസ്കരായിട്ടുള്ള അവരുണ്ടല്ലോ, പരിപൂർണ ഭക്തിയോടെ ഈ ഭ്രൂമധ്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ നെറ്റിയുടെ കണ്ണിന്റെ നടുവിലായിട്ട് നെറ്റിയുടെ അവിടെ എങ്ങനെ നമ്മുടെ ആ പ്രാണവായുവിനെ കൊണ്ടുവന്ന് ഉറപ്പിക്കും. എന്നിട്ടോ ഭഗവത് സ്മരണ ചെയ്ത് അവരങ്ങനെ ആ ശിരസിലൂടെ ആ ബ്രഹ്മരന്ധ്രത്തിലൂടെ ആ ജീവനെ കളയും, ജീവനെ പുറത്തെത്തിക്കും. യോഗീശ്വരന്മാർക്ക് അതിനുള്ള കഴിവുണ്ട്. അങ്ങനെയുള്ളവര് പരമപുരുഷനെ പ്രാപിക്കും എന്ന്. അങ്ങനെ ഭഗവാനെ തന്നെ സ്മരിച്ചുകൊണ്ട് അവർക്ക് ധ്യാനത്തിലൂടെ അവര് ജീവൻ വെടിയും. അങ്ങനെയുള്ളവരും ഭഗവാനെ പ്രാപിക്കും എന്നാണ് ഇവിടെ കൊടുത്ത പിക്ചർ. കണ്ടോ? ഇത് ശ്രീമദ് ഭാഗവതത്തിലെ അജാമിളൻ എന്ന ബ്രാഹ്മണന്റെ കഥയാണ്. അജാമിളൻ എന്ന ബ്രാഹ്മണൻ സാത്വികനായി പൂജാതി കർമ്മങ്ങളൊക്കെ ചെയ്തു വന്നു. ഒരിക്കല് ദർഭ പറിക്കാനായിട്ട് കാട്ടിലേക്ക് ചെന്നപ്പോൾ അവിടെ ഒരു വേശ്യ സ്ത്രീ അവിടെ രമിക്കുന്നത് കാണുകയാണ്. അപ്പൊ അദ്ദേഹത്തിന് കുടുംബം എല്ലാം ഉണ്ട്. പക്ഷെ അദ്ദേഹത്തിൽ ആസക്തി വന്നു. ഈ സ്ത്രീയെ ആയിട്ട് രമിക്കണം എന്ന ആഗ്രഹം വന്നു. അങ്ങനെ ഇദ്ദേഹം ഭാര്യയും അച്ഛനെയും അമ്മയൊക്കെ ഉപേക്ഷിച്ച് ഈ സ്ത്രീയുടെ കൂടെ കൂടുകയാണ്. പിന്നെ ദുഷ്കർമ്മങ്ങളൊക്കെ കുറെ ചെയ്യേണ്ടി വന്നു. ഈ സ്ത്രീക്ക് കൊണ്ടേ കൊടുക്കാൻ വേണ്ടിയിട്ട് കവർച്ച നടത്തുക, അങ്ങനെയുള്ള ദോഷമുള്ള കാര്യങ്ങൾ കുറെ പലതും ചെയ്തു. കുറെ കുട്ടികൾ ഉണ്ടായി. ഒടുവിലത്തെ കുട്ടിക്ക് നാരായണൻ എന്ന് പേരിട്ടു. അങ്ങനെ കുറെ വയസ്സായി. അന്ത്യകാലമായപ്പോഴ് ഈ ദുഷ്കർമ്മ ഫലമായിട്ട് അവിടെ യമദൂതന്മാര് വരികയാണ് ഇദ്ദേഹത്തെ കൊണ്ടുപോകാനായിട്ട്. യമദൂതന്മാര് വന്നു. കണ്ടപ്പോ പേടിയായിട്ട് നാരായണ എന്ന് വിളിച്ചു. ചെറിയ കുട്ടിയെ വിളിച്ചതാ. അപ്പോ നാരായണ എന്നുള്ള വിളി കേട്ടപ്പോ അവിടെ കിങ്കരന്മാര് ഭഗവാന്റെ പാർഷദന്മാര് വരികയാണ്. അങ്ങനെ വന്നിട്ട് ഈ യമദൂതന്മാരെ അവിടുന്ന് പറഞ്ഞയച്ചു. അങ്ങനെ ഇദ്ദേഹത്തിന് മനസ്സിലായി, ഇവരുടെ തമ്മിലുള്ള സംവാദമൊക്കെ കേട്ട് അദ്ദേഹത്തിന് മനസ്സിലായി ഞാൻ തെറ്റ് കുറെ ചെയ്തു പോയി. അങ്ങനെ അദ്ദേഹം ഹരിദ്വാറിൽ പോയിട്ട് 12 വർഷം അവിടെ തപസ്യ ചെയ്തു. പിന്നീട് ഭഗവത് പാർഷദര് വന്ന് അദ്ദേഹത്തെ ധാമത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയ കഥ, അജാമിളന്റെ കഥ. ഹരേ കൃഷ്ണ. 14ാമത്തെ ശ്ലോകം. അനന്യചേതാ സതതം യോ മാം സ്മരതി നിത്യശ തസ്യാഹം സുലഭ പാർത്ഥ നിത്യയുക്തസ്യ യോഗിന. അല്ലയോ പാർത്ഥ, നിരന്തരമായ ഭക്തിയുത സേവനം മൂലം സ്ഥിരചിത്തതയോടെ എന്നെ എപ്പോഴും സ്മരിക്കുന്ന യോഗനിഷ്ഠന് ഞാൻ സുപ്രാപ്യനാണ്. പറയാണ്, ഒരു ഭക്തൻ വൃന്ദാവനത്തിലോ ബദരിയിലോ ഒന്നും താമസിക്കണം എന്നില്ല. എവിടെയായാലും ഭക്തിപൂർവമായിട്ടുള്ള ആ സേവനം കൊണ്ട് അവിടം വൃന്ദാവനമാക്കാം. ഒരു ഭക്തൻ ഇരിക്കുന്നവിടം വൃന്ദാവനമാവും. അദ്വൈത ആചാര്യനൊക്കെ ശ്രീ ചൈതന്യ മഹാപ്രഭുവിനോട് പറയാണ്, അങ്ങ് എവിടെയുണ്ടോ അവിടെ വൃന്ദാവനമാണ് എന്ന്. ഇപ്പോ 5 തരം ഭക്തര് ഉണ്ട് നമുക്കറിയാം. ശാന്തഭക്തര്, ദാസ്യം, സഖ്യം, വാത്സല്യം, മാധുര്യം, അങ്ങനെ 5 രസങ്ങളുണ്ട്. ആ 5 രസത്തിലുള്ള പല ഭക്തന്മാരുടെ ഭാവമാണ്. ഇപ്പൊ ശാന്തരസത്തിലുള്ള ഭക്തര് പശു ഒക്കെ പറയാം. ഇപ്പൊ ദാസ്യരസത്തിലുള്ള ഭക്തനാര ഹനുമാനെ പറയാം. പിന്നെ സഖ്യരസത്തിലെ നോക്കുമ്പോ അർജുനനെ പറയാം. വാത്സല്യരസം യശോദ, നന്ദഗോപര് അവരൊക്കെ. മാധുര്യരസമാണ് ഗോപികമാരുടെ ഭക്തി ഭാവം. അപ്പൊ ഭാവഭക്തി 5 തരാണ്: ശാന്തം, ദാസ്യം, സഖ്യം, വാത്സല്യം, മാധുര്യം. ഹരേ കൃഷ്ണ. 15ാമത്തെ ശ്ലോകം. മാമുപേത്യ പുനർജന്മ ദുഃഖാലയമശാശ്വതം നാപ്നുവന്തി മഹാത്മാന സംസിദ്ധിം പരമം ഗതാ. ഭക്തിയോഗം കൊണ്ട് എന്നെ പ്രാപിച്ച മഹാത്മാക്കൾ പരിപൂർണത നേടിയവരാകയാൽ പിന്നീട് ദുഃഖപൂർണവും അസ്ഥിരവുമായ ഈ ലോകത്തിലേക്ക് തിരിച്ചു വരുന്നില്ല. ഇപ്പൊ ഭക്തിയോഗം എന്ന് വെച്ചാൽ എപ്പോഴും ഭഗവാനെ തന്നെ സ്മരിച്ചുകൊണ്ട് ഭഗവാന്റെ പ്രസന്നതയ്ക്കായിട്ട് കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് ജീവിക്കുന്ന ആള്, ഭക്തിയോഗം കൊണ്ട് ഭഗവാനെ പ്രാപിച്ച അങ്ങനെയുള്ള മഹാത്മാക്കള് പരിപൂർണത നേടിയവരാണ്.
അവർക്ക് പിന്നെ ഈ ദുഃഖപൂർണം അസ്ഥിരവുമായിട്ടുള്ള ലോകത്തിലേക്ക് തിരിച്ചു വരേണ്ടി വരില്ല. മരണശേഷം അവരെവിടെയാ പോവാ? ഭഗവാന്റെ ധാമത്തിലേക്ക് എത്തും എന്ന് ഭഗവാൻ പറയാണ്. അപ്പൊ ഇവിടെ കൊടുത്തിരിക്കുന്ന പിക്ചർ നോക്കൂ. ഒരു പഴക്കച്ചവടക്കാരി വന്നതാണ് ഗോകുലത്തിലേക്ക്. അവിടെ വന്നപ്പോ ഉണ്ണിക്കണ്ണൻ ഓടി വരികയാണ്. ആ ഭഗവാന്റെ ഭഗവാൻ ഒരു ഭക്തയായിട്ടുള്ള ആ പഴക്കച്ചവടക്കാരി ആ കൃഷ്ണൻ ഉണ്ണിക്കണ്ണനെ കണ്ട് സന്തോഷാധിക്യത്താല് കയ്യിലുള്ള പഴങ്ങളൊക്കെ എടുത്തു കൊടുക്കുകയാണ്. പകരമായിട്ട് ഉണ്ണിക്കണ്ണൻ ഒരു പിടി അരി വാരിക്കൊണ്ട് വരികയാണ്. കുഞ്ഞു കൈയാണ് അല്ലെ. ഇവിടെ എത്തുമ്പോ കൊട്ടയുടെ അവിടെ എത്തുമ്പോഴത്തേക്കും അരിമണി 2 മണിയേ ബാക്കിയുള്ളൂ. അത് ആ കൊട്ടയിൽ ഇട്ട് കൊടുത്തു. പക്ഷെ അത് രത്നങ്ങളും പവിഴങ്ങളുമായിട്ട് മാറുകയാണ്. അപ്പൊ ഭഗവാന് നമ്മള് ആ സ്നേഹത്തോടെയും ഭക്തിയോടെയും എന്തൊരു ചെറിയത് കൊടുത്താലും അതിന്റെ ലക്ഷം ഇരട്ടിയാണ് ഭഗവാൻ നമുക്ക് തിരിച്ചു തരുന്നത് എന്ന് പറയാണ്. 16ാമത്തെ ശ്ലോകം പറഞ്ഞത് പരിപൂർണത നേടിയിട്ട് ഗോലോക വൃന്ദാവനം എന്നുള്ള കൃഷ്ണലോകം പ്രാപിച്ച ഒരാള് ഭൗതിക ലോകത്തിലേക്ക് പിന്നെ തിരിച്ചു വരുന്നില്ല അല്ലെ. ഈ സർവോത്കൃഷ്ടമായിട്ടുള്ള ആ ഗ്രഹത്തിനെ വൈദിക സാഹിത്യം അവ്യക്തം, അക്ഷരം, പരമാം ഗതി എന്നൊക്കെ പറയും. ഭൗതിക ദൃഷ്ടിക്ക് ഗോചരമല്ലാത്തതും വിവരണാതീതവുമാണ് ആ സമുന്നതമായിട്ടുള്ള പ്രാപ്യസ്ഥാനം. മഹാത്മാക്കളുടെയൊക്കെയും ലക്ഷ്യസ്ഥാനം അതാണ് ഇവിടെ പറയാണ്. 16 ആ ബ്രഹ്മഭുവനാലോക പുനരാവർത്തിനോർജുന മാമുപേത്യതു കൗന്ദേയ പുനർജന്മന വിദ്യതേ. ഭൗതിക ലോകത്തിൽ സർവോന്നതമായ ഗ്രഹം ബ്രഹ്മലോകം മുതൽക്ക് ഏറ്റവും അധമമായുള്ളതുവരെ ഓരോന്നും ജനന മരണങ്ങൾ ആവർത്തിച്ചു കൊണ്ടേയിരിക്കുന്ന ദുരിതപൂർണമായ സ്ഥലങ്ങളാണ്. ഇപ്പൊ ഈ ഭൗതിക പാതാളം മുതൽ ബ്രഹ്മലോകം വരെയും ഭൗതിക ലോകം തന്നെയാണ് എന്ന് പറയാണ്. ജനിമൃതികളുണ്ട്, ദുഃഖങ്ങളുണ്ട് അവിടെയൊക്കെയും. ഭൗതിക പ്രപഞ്ചത്തിന്റെ നാശത്തില്, അതായത് കൽപ്പാന്തത്തില് ബ്രഹ്മാവും കൃഷ്ണഭക്തന്മാരും ആധ്യാത്മിക പ്രപഞ്ചത്തില് തങ്ങളുടെ സവിശേഷ ഗ്രഹങ്ങളിൽ ഇഷ്ടാനുസാരം ചെന്നു ചേരുകയാണ് ചെയ്യുക. ഇപ്പോ 14 ലോകങ്ങളിലെ ഉന്നതമായ ഗ്രഹം ബ്രഹ്മലോകമാണ്. ബ്രഹ്മാവിന്റെ സത്യലോകം എന്നും പേരുണ്ട്. ആ ബ്രഹ്മലോകം മുതല് ഈ അധമമായിട്ടുള്ള ഈ ദുരിതപൂർണമായിട്ടുള്ള സ്ഥലങ്ങളാണ് ഈ 14 ലോകവും. ജനിമൃതികള് ഉള്ളത് തന്നെയാണ്. പക്ഷേ ഭഗവാന്റെ ആ ധാമത്തിൽ എത്തിക്കഴിഞ്ഞാല് പിന്നെ ഒരു ജന്മം എടുക്കേണ്ടി വരില്ല എന്ന് പറയാണ്. 21ാമത്തെ ശ്ലോകം അവ്യക്തോ അക്ഷര ഇത്യുക്ത സ്തമാഹു പരമാം ഗതി യം പ്രാപ്യന നിവർത്തന്തേ തഥാമ പരമം മമ. വേദാന്തികൾ അവ്യക്തമെന്നും അക്ഷയമെന്നും വിശേഷിപ്പിക്കുന്നതും പരമമായ പ്രാപ്യസ്ഥാനം എന്നറിയപ്പെടുന്നതും ഒരിക്കൽ എത്തിച്ചേർന്നാൽ പിന്നെ മടങ്ങി വരേണ്ടതില്ലാത്തതുമാണ് എന്റെ പരമധാമം എന്ന്. അപ്പൊ ചിന്താമണി ധാമത്തിനെ പറ്റിയിട്ട്, ഗോലോക വൃന്ദാവനത്തെ പറ്റി പറയാണ്. സർവ്വ അഭിലാഷങ്ങളെയും നിറവേറ്റുന്നത് എന്നാണ് ഭഗവാൻ കൃഷ്ണന്റെ പരമധാമത്തെ ബ്രഹ്മസംഹിതയിൽ പറയണത്. മണിമന്ദിരങ്ങൾ നിറഞ്ഞതാണത്. തങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷ്യസാധനങ്ങൾ നൽകുന്ന ലക്ഷക്കണക്കിന് കൽപ്പവൃക്ഷങ്ങൾ ഉണ്ട് അവിടെ. ലക്ഷക്കണക്കിന് സുരഭി പശുക്കള് ധാരാളം ഉണ്ട്. 1000 ലക്ഷ്മിമാരാൽ പരിസേവിതനായിട്ട് ഗോവിന്ദനുണ്ട് അവിടെ. അപ്പൊ അങ്ങനെയുള്ള ആ ധാമത്തില് ഒരിക്കൽ എത്തിച്ചേർന്നാൽ പിന്നെ മടങ്ങി വരേണ്ടതില്ല എന്ന് പറയാണ്. 28ാമത്തെ ശ്ലോകം വേദേഷു യജ്ഞേഷു തപസ്സു ജൈവ ദാനേഷു യത് പുണ്യഫലം പ്രതിഷ്ഠം അത്യേതി തത്സർവമിദം വിദിത്വാ യോഗി പരം സ്ഥാനമുപൈതി ചാദ്യം. ഭക്തിമാർഗം സ്വീകരിച്ചതുകൊണ്ട് വേദപഠനം, യജ്ഞാചരണം, ദാനം, കാമ്യകർമ്മങ്ങൾ എന്നിവയാൽ നേടാവുന്ന പുണ്യങ്ങളൊന്നും മനുഷ്യന് നഷ്ടപ്പെടുന്നില്ല. അപ്പൊ നമ്മൾ ഭക്തിമാർഗത്തിൽ പോയി എന്ന് വിചാരിക്കുക. ഇപ്പൊ യജ്ഞാചരണോ വേദപഠനോ ദാനം പുണ്യകർമ്മത്തിന്റെ ഒക്കെ പുണ്യം നഷ്ടപ്പെടുവൊന്നുമില്ല. പക്ഷെ ഇതൊന്നുമില്ലെങ്കിലും ഭഗവത് സേവനം കൊണ്ട് മാത്രം തന്നെ ഈ മേൽപ്പറഞ്ഞ പുണ്യഫലങ്ങളെല്ലാം ഭക്തന് ലഭിക്കുകയും ചെയ്യും. കൂടാതെ അവസാനം അയാൾ സനാതനമായ പരമധാമത്തിൽ എത്തുകയും ചെയ്യും. അപ്പൊ ഭക്തി യോഗം കൊണ്ട് എന്തൊക്കെയാ മെച്ചങ്ങള് അല്ലെ? വേദപഠനം, യജ്ഞാചരണം, ദാനം, കാമ്യകർമ്മങ്ങൾ എന്നിവ കൊണ്ട് നേടാവുന്ന പുണ്യം നേടാം. മാത്രല്ല അവസാനം സനാതനമായിട്ടുള്ള പരമധാമത്തില് എത്തുകയും ചെയ്യാം. അപ്പോ ഭഗവത്ഗീത നമുക്ക് എന്താ പറഞ്ഞു തരുന്നത്? ഏറ്റവും ശ്രേയസ്കരമായ മാർഗമാണ് പറഞ്ഞു തരുന്നത് അല്ലെ? ഇപ്പോ ഭഗവത്ഗീത ഒരു ശുദ്ധ ഭക്തനിൽ നിന്ന് തന്നെ കേട്ട് പഠിക്കണം. നമ്മളിപ്പോ ശ്രീല പ്രഭുപാദിന്റെ ഭഗവത്ഗീത യഥാരൂപമാണ് പഠിക്കുന്നത് അല്ലെ? ഒരു ഭക്തന് മാത്രമാണ്
ഭഗവത്ഗീത മനസ്സിലാക്കാനും കഴിയുള്ളൂ. ഭഗവാനില് പ്രേമഭക്തി ഉണ്ടാവണം. ഹരേ കൃഷ്ണ. ഭഗവത് സേവനത്തിൽ മുഴുകിക്കൊണ്ട് ഒറ്റയടിക്ക് 4 ആശ്രമ വ്യവസ്ഥകളിലെ കർക്കശ വ്രതങ്ങളെയും പിന്നിട്ടു കളയാമെന്നതത്രേ കൃഷ്ണാവബോധത്തിന്റെ മനോഹാരിത. ഭഗവത് സേവനം ചെയ്യുക വഴി എന്ത് ചെയ്യാം? 4 ആശ്രമ വ്യവസ്ഥകള്, ബ്രഹ്മചര്യം, ഗാർഹസ്ഥ്യം, വാനപ്രസ്ഥം, സന്യാസം. ഓരോ ആശ്രമത്തിലും നമുക്ക് ചെയ്യാനുള്ള കുറെ ധർമ്മങ്ങളുണ്ട്. അതൊക്കെ നമ്മള് ആ വ്രതങ്ങൾ എടുക്കലും ഒക്കെ വേണം അല്ലേ? അതൊക്കെ പറഞ്ഞിട്ടുള്ളതാ, ആ ആചാരങ്ങളാ. അപ്പൊ അതൊക്കെ ആ ചെയ്യുന്ന അതിനേക്കാളൊക്കെ ഉപരിയാണ് കൃഷ്ണാവബോധത്തോടെ പ്രവർത്തിക്കുന്നത്. അതാണ് കൃഷ്ണാവബോധത്തിന്റെ മഹത്വം എന്ന് പറയാണ്. ഭക്തനുമായുള്ള സഹവാസം തുടർന്നു പോകുമ്പോൾ ഭഗവത് സേവനത്തിന് അവസരമായി. ഒരു ഭക്തനെ കണ്ടുമുട്ടുന്നത് തന്നെ മനുഷ്യന്റെ ഒരു ജീവിതത്തിലേക്കുള്ള ഒരു ശ്രേയസ്സിലേക്കുള്ള ഉന്നതിയിലേക്കുള്ള ഒരു ടേണിംഗ് പോയിന്റ് ആയിരിക്കും. ഭക്തനുമായുള്ള സഹവാസം തുടർന്നു പോകുമ്പോൾ ഭഗവത് സേവനത്തിന് അവസരം കിട്ടും. ആ സേവന കർമ്മം കൊണ്ട് കൃഷ്ണനെ കുറിച്ചും കൃഷ്ണന്റെ കർമ്മങ്ങൾ, നാമരൂപങ്ങൾ, ലീലകൾ എന്നിവയെക്കുറിച്ചെല്ലാമുള്ള തെറ്റിദ്ധാരണകൾ ഒഴിഞ്ഞു മാറും. അങ്ങനെ ഭഗവത് സേവനം തുടർന്നു പോയി കഴിഞ്ഞാല് ഭഗവാനെ കുറിച്ച്, ഭഗവാന്റെ കർമ്മം, അതുപോലെ ഭഗവാന്റെ ലീലകള്, നാമം, രൂപം, ഇതിനെ കുറിച്ചൊക്കെ നമ്മള് തെറ്റിദ്ധാരണ ഉണ്ടായിരുന്നതൊക്കെ മാറിക്കിട്ടും നമുക്ക്. അവയെല്ലാം ഒഴിഞ്ഞു കിട്ടിയാലോ ഭക്തന് പഠനത്തിൽ തികച്ചും മനസ്സുറയ്ക്കും അല്ലെ? ശാസ്ത്ര പഠനം, വേദ സാഹിത്യങ്ങള്, വൈദിക സാഹിത്യങ്ങളൊക്കെ പഠിക്കാൻ നല്ലതുപോലെ സാധിക്കും. ഗീതാ പഠനത്തിൽ ആനന്ദം വളർന്നു വരുമ്പോൾ കൃഷ്ണാവബോധം എപ്പോഴും അനുഭവപ്പെടും. അതിന് ഉച്ചകോടിയിൽ ഒരാൾക്ക് കൃഷ്ണനിൽ പരമപ്രേമഭാവം ഉളവാകുന്നു. ജീവിതത്തിന്റെ ഈ പരിപൂർണ അവസ്ഥയിലാണ് ആധ്യാത്മിക അന്തരീക്ഷത്തിലുള്ള ഗോലോക വൃന്ദാവനം എന്ന കൃഷ്ണധാമത്തിലേക്ക് ഭക്തന് പ്രവേശനം കിട്ടുന്നത്. അപ്പോ ഭഗവത്ഗീത പഠനത്തില് ശ്രദ്ധ ഉണ്ടാവുക അല്ലെ? അതില് രുചി ഉണ്ടാവുക, അതില് സന്തോഷം വളർന്നു വരുമ്പോഴാണ് നമുക്ക് കൃഷ്ണാവബോധം എപ്പോഴും അനുഭവപ്പെടുക. എന്ന് വെച്ചാൽ ഭഗവാനില് മനസ്സൂന്നാൻ എപ്പോഴും പറ്റുക. അതിന്റെ ഉച്ചകോടിയില് ഒരാൾക്ക് കൃഷ്ണനില് പരമപ്രേമഭാവം ഉളവാവും എന്നാണ് കൃഷ്ണാവബോധത്തിന്റെ ഉച്ചകോടിയില്. ജീവിതത്തിന്റെ ഈ പരിപൂർണ അവസ്ഥയിലാണ് ആധ്യാത്മിക അന്തരീക്ഷത്തിലുള്ള ഗോലോക വൃന്ദാവനം എന്നുള്ള കൃഷ്ണധാമത്തിലേക്ക് ഭക്തന് പ്രവേശനം കിട്ടുക അല്ലെ? ഭക്തി ചെയ്യാൻ നമ്മളിപ്പോ തുടങ്ങിയിട്ടേ ഉള്ളൂ, നമ്മളിപ്പോ സാധകരാ. അതിന്റെ ഉച്ചകോടിയിൽ എത്തണം, കൃഷ്ണാവബോധത്തിന്റെ ടോപ്പിൽ എത്തണം. അപ്പോഴാണ് നമുക്ക് പരിപൂർണതയിൽ എത്താൻ പറ്റുള്ളൂ. അപ്പോഴാണ് നമുക്ക് ആധ്യാത്മിക അന്തരീക്ഷത്തിലുള്ള ഗോലോക വൃന്ദാവനം എന്നുള്ള ആ കൃഷ്ണധാമത്തിലേക്ക് പ്രവേശനം കിട്ടുന്നത്. അവിടെയാണ് അയാൾ ശാശ്വതമായി ആനന്ദിക്കുക. അവിടെ ഗോലോക വൃന്ദാവനം എന്നുള്ള കൃഷ്ണലോകത്തിൽ എത്തിക്കഴിഞ്ഞാൽ അവിടെ എന്താണ്? ശാശ്വത ആനന്ദാണ് പിന്നെ ഉണ്ടാവുക അല്ലെ? അതാണ് ഇവിടെ ഭഗവാൻ പറഞ്ഞു തരുന്നത്. ഇപ്പൊ ഗോപി ചന്ദനം ധരിക്കും അല്ലെ? വൈഷ്ണവര് ഗോപി ചന്ദനം ധരിക്കാറുണ്ട്. ഇപ്പൊ ഗോപി ചന്ദനം എന്ന് പറയുന്നത് ദ്വാരകയിലെ മണ്ണാണ്. ഗോപി ചന്ദനം ധരിച്ചാൽ ഭൂതപ്രേത പിശാചുക്കള് നമ്മളെ സമീപിക്കില്ല. ഗോപി ചന്ദനത്തിന്റെ മാഹാത്മ്യം കേൾക്കുന്നയാൾ എല്ലാ കർമ്മബന്ധനങ്ങളിൽ നിന്നും മുക്തനാവും. പിന്നെയോ ഗോപി ചന്ദനം ധരിക്കുന്ന ആൾക്ക് ഗംഗാ നദിയിൽ സ്നാനം ചെയ്തതിന്റെ ഫലം ലഭിക്കുന്നു. 1000 അശ്വമേധ യജ്ഞങ്ങൾ ചെയ്തതിന്റെ ഫലം ലഭിക്കുന്നു. അപ്പൊ ഗോപി ചന്ദനം ധരിച്ചാൽ മതിയില്ലേ? 1000 അശ്വമേധ യജ്ഞം നടത്തിയ ഫലാണെന്ന് കിട്ടുക. ഗോപി ചന്ദനം ധരിക്കുന്ന ആളിന്റെ അടുത്തേക്ക് യമരാജൻ വരില്ല. അദ്ദേഹം ഭഗവത് ധാമത്തിലേക്ക് തിരിച്ചു പോകും. ഗോപി ചന്ദനം ധരിക്കുന്ന ആള് ഭഗവത് ധാമത്തിലേക്ക് തിരിച്ചു പോകും, അല്ലാണ്ട് യമരാജൻ വന്നു കൊണ്ടുപോവില്ല എന്ന് ഗർഗ സംഹിതയില് പറഞ്ഞിട്ടുള്ളതാണ് ഗോപി ചന്ദനത്തിന്റെ മാഹാത്മ്യം. അത് ദ്വാരകയിലെ മണ്ണാണ് അല്ലെ? അത് ധരിച്ചാല് ഭൂതപ്രേത പിശാചുക്കൾ നമ്മളെ സമീപിക്കില്ല. ഈ ഗോപി ചന്ദനത്തിന്റെ മാഹാത്മ്യം കേട്ടാൽ തന്നെ കർമ്മബന്ധനങ്ങളിൽ നിന്ന് മുക്തി ഉണ്ടാവും. ഗോപി ചന്ദനം ധരിച്ചാല് ഗംഗാനദിയിൽ സ്നാനം ചെയ്ത ഫലം കിട്ടും. മാത്രല്ല 1000 അശ്വമേധ യജ്ഞങ്ങൾ ചെയ്ത ഫലവും ലഭിക്കും. ഗോപി ചന്ദനം ധരിച്ച ആളുടെ അടുത്തേക്ക് യമരാജൻ വരില്ല. പിന്നെയോ
ഭഗവത് പാർഷദരാ വരിക, എന്നിട്ട് ധാമത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകും. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദ കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്, ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. ഇപ്പൊ ഭഗവാന്റെ ഒരു ഉന്നത ഭക്തനായിട്ടുള്ള ഉദ്ധവരുടെ കഥ, ഉദ്ധവരെ ഒന്ന് നമുക്കിവിടെ സ്മരിക്കാം. ഇപ്പൊ ഉദ്ധവർ എന്ന് പറഞ്ഞ ശ്രീമദ് ഭാഗവതത്തിൽ ഒരു ഉജ്ജ്വല കഥാപാത്രമാണ്. ശ്രീകൃഷ്ണന്റെ സുഹൃത്താണ്, മധുരയിലെ മന്ത്രിയാണ്. അപ്പോ സുഹൃത്താണ്. അപ്പോ ഒരു ദിവസം ശ്രീകൃഷ്ണൻ ചോദിക്കുകയാണ്, ഉദ്ധവ, തന്നോട് എനിക്ക് എത്ര ഇഷ്ടാണെന്ന് അറിയോ എന്ന് ചോദിച്ചു. അപ്പോ ഉദ്ധവര് പറഞ്ഞു, അത് അങ്ങ് തന്നെ പറയൂ. അങ്ങയോട് അപ്പൊ കൃഷ്ണൻ പറയാ, അങ്ങയോട് എനിക്ക് എത്ര ഇഷ്ടാണെന്നോ അത്ര എനിക്ക് ബ്രഹ്മാവിനോടില്ല എന്ന്. അപ്പോ പിന്നെ ശിവനോട് എന്ന് ചോദിച്ചു ഉദ്ധവൻ. എന്നാ ശങ്കര, ഇല്ലില്ല, എനിക്ക് ശിവനോട് തന്നോടുള്ള അത്രയ്ക്ക് ഇഷ്ടമൊന്നും ഇല്ല. അങ്ങനെയെങ്കിൽ സംഘർഷണേട്ടനോടോ ചോദിച്ചു. ഇല്ല. അപ്പൊ ചെവിയിൽ ചെന്നിട്ട് ചോദിച്ചു, എന്നാലും ലക്ഷ്മിയോട് എന്ന് ചോദിച്ചു ഉദ്ധവര്. അപ്പൊ കൃഷ്ണൻ ചുറ്റും നോക്കി, ലക്ഷ്മി അവിടെ ഇല്ല എന്ന് ഉറപ്പ് വരുത്തി പറഞ്ഞു, എന്നാച്ചാ ശ്രീ, ഇല്ലില്ല, ലക്ഷ്മിയോട് എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമൊന്നുമില്ല, അത്രയ്ക്ക് എനിക്ക് അങ്ങയെയാണ് ഇഷ്ടം എന്ന് ഉദ്ധവരോട്. അപ്പൊ എന്താ അങ്ങനെ ഇഷ്ടം വരാൻ കാരണം? ഉദ്ധവർക്ക് ഭക്തിയുണ്ട്, അറിവുണ്ട്, രണ്ടും വേണം. ഉദ്ധവരാരാന്നറിയോ? വൃഷ്ണീനാം പ്രവരോ മന്ത്രി, കൃഷ്ണസ്യ ദൈതാസഖ, ശിഷ്യോ ബൃഹസ്പതേ സാക്ഷാത് ഉദ്ധവോ ബുദ്ധിസത്തമ എന്നാണ്. സാക്ഷാൽ ബൃഹസ്പതിയുടെ ശിഷ്യനാണ്, വൃഷ്ണി കുലത്തിന്റെ മന്ത്രിയാണ്, കൃഷ്ണന്റെ ദൈത സഖാവാണ്. കൃഷ്ണ സഖാവ് ബൃഹസ്പതിയുടെ ശിഷ്യനാണ്, ബുദ്ധിസത്തമനാണ് ഉദ്ധവര്. അതാ ഭഗവാൻ ഇത്ര താല്പര്യം. ഭഗവാൻ ഒന്ന് കണ്ണനക്കിയാ മതി, അതിന്റെ അർത്ഥം ഉദ്ധവർക്ക് മനസ്സിലാക്കാൻ പറ്റും. ബുദ്ധിയുണ്ട്. ഭഗവാന്റെ കൂടെ തന്നെ എപ്പോഴും. ഒരിക്കൽ കൃഷ്ണൻ ഇങ്ങനെ മ്ലാനവദനായിട്ട് ഇരിക്കണ കണ്ടപ്പോ ഉദ്ധവര് ചോദിക്കുക, എന്താ കൃഷ്ണ ആലോചിക്കണത് എന്ന്. അപ്പോ കൃഷ്ണൻ പറഞ്ഞു, എന്താണെന്ന് അങ്ങ് തന്നെ പറയൂ എന്ന് പറഞ്ഞു. അപ്പോ ഉദ്ധവര് പറഞ്ഞു, എനിക്കറിയാം, വൃന്ദാവനത്തെ കുറിച്ച് ഓർത്തിട്ടല്ലേ, അവിടെ അമ്മയുടെയും അച്ഛന്റെയും അതുപോലെ ഗോകുലത്തിലെ പശുക്കുട്ടികള്, ഗോപികമാര്, ഇവരെയൊക്കെ ആലോചിച്ചിട്ടല്ലേ. അതെ, കൃഷ്ണൻ പറഞ്ഞു. എന്നാൽ ഒരു കാര്യം ചെയ്തോളൂ, ഉദ്ധവര് പറയാ, കൃഷ്ണൻ അവിടെ പോയി നിന്നോളൂ, ഒരു 3 മാസം കഴിഞ്ഞിട്ട് വന്നാ മതി, ഞാനിവിടെ എല്ലാ കാര്യവും നടത്താം, ഞാൻ മന്ത്രിയല്ലേ. അപ്പോ കൃഷ്ണൻ ചോദിച്ചു, അപ്പോഴോ 3 മാസം കഴിഞ്ഞാ പിന്നെയും തിരിച്ചു വരണ്ടേ? അപ്പോഴും അവർക്ക് അറിയില്ലേ? എന്നാ പിന്നെ ഒരു 3 മാസം കൂടെ നിന്നോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ പറ്റുമോ? ഇങ്ങനെ 3 മാസം നീട്ടി കൊണ്ടുപോയാൽ പറ്റുമോ? ആത്യന്തികമായിട്ട് ദുഃഖം തീരാൻ എന്താ ചെയ്യേണ്ടത്? എപ്പോഴും സമാധാനം, അതെങ്ങനെയാ വേണ്ടത്? അങ്ങ് ബൃഹസ്പതിയുടെ ശിഷ്യനൊക്കെ അല്ലേ, അങ്ങ് പറയൂ. അപ്പോ ഉദ്ധവര് ആലോചിച്ചിട്ട് പറഞ്ഞു, അത് സംശയമില്ല, അത് ആത്മജ്ഞാനം കൊണ്ട് എന്നേ പറ്റുള്ളൂ. എന്നാ പിന്നെ കൃഷ്ണൻ പറഞ്ഞു, എന്നാ ഞാനല്ല പോകേണ്ടത്, താൻ ഒരു 3 മാസം പോയി നിന്നിട്ട് അവർക്ക് ജ്ഞാനമൊക്കെ ഉപദേശിച്ച് അവരെയൊക്കെ ഒന്ന് നന്നാക്കിയിട്ട് വരൂ, അവർക്കൊക്കെ സമാധാനാവട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ പോകാൻ തീരുമാനിച്ചു. അച്ഛനമ്മമാർക്കും ഗോപികമാർക്കും ഒക്കെ എന്റെ സന്ദേശം അറിയിക്കണം. ഗോപികമാര്, അവരെ ശ്രദ്ധിക്കണം. സാധാരണ സ്ത്രീകളല്ല അവര്, എനിക്ക് വേണ്ടി എന്തും ത്യജിക്കുന്നവരാ. എനിക്കായിട്ട് ലോകമര്യാദകൾ പോലും അവര് വെടിഞ്ഞു. അതുകൊണ്ട് അവരെ ശ്രദ്ധിക്കണം. അങ്ങനെ ഉദ്ധവര് വൃന്ദാവനത്തിലെത്തി. നന്ദഗോപര് സ്വീകരിച്ചു. കൃഷ്ണന്റെ കൂട്ടുകാരനല്ലേ, കൃഷ്ണനെ പോലെ തന്നെ കണക്കാക്കി. ഇപ്പൊ വെച്ച് സംസാരമൊന്നും ഇല്ല അവിടെ. കൃഷ്ണൻ പോയതി പിന്നെ കളിയോ ചിരിയോ ഒന്നുമില്ല. ഇപ്പൊ അങ്ങ് വന്നത് കാരണം യശോദ അടുക്കളയിൽ കയറി, അല്ലെങ്കിൽ അതുപോലും ഇവിടെ ഇല്ല. കൃഷ്ണൻ മകനാണ് എന്നൊക്കെ ഇത്രയും കാലം കരുതി, ഇപ്പോഴല്ലേ മനസ്സിലാക്കിയത്. അങ്ങനെ ഗോപക്കുട്ടികളൊക്കെ വന്ന് ചോദിക്കും, കൃഷ്ണൻ എപ്പോഴാ വരിക എന്ന്. പണ്ട് ഞാൻ അച്ഛനാണ് എന്നൊക്കെ പറയാം. ഇപ്പോഴോ അങ്ങനെ ഇപ്പൊ ഒന്നുമില്ല. കാളിന്തിയിൽ കുളിക്കാൻ പോയാല് കാളിയ മർദ്ദനം ഓർമ്മ വരും. അതുകൊണ്ട് ഇപ്പൊ കുളിമുറിയിൽ തന്നെയാ കുളിക്കണത്. നമസ്കരിക്കുമ്പോൾ ഓർമ്മ വരും, കൃഷ്ണൻ വന്ന് പുറത്ത് കയറിയിട്ട്
ആന കളിക്കോ അച്ഛാ എന്ന് പറയണത്. അങ്ങനെ ഊണിന് ഉരുട്ടുമ്പോ അച്ഛാ എനിക്ക് എന്ന് പറഞ്ഞിട്ട് കണ്ണൻ വരും. അങ്ങനെ എല്ലാം വർത്തമാനങ്ങൾ കേട്ടപ്പോഴ് ഉദ്ധവർക്ക് തോന്നാണ് ബൃഹസ്പതി തന്റെ ഗുരു പറഞ്ഞു തന്നത് ഭഗവത് സ്മരണ കൊണ്ട് മറ്റെല്ലാ കർമ്മങ്ങളും ഇല്ലാണ്ടാവണം. ഏതുപോലെ? കഷണ്ടിക്കാരന്റെ മുടി പോലെ എന്നാ പറയാ. നമ്മൾ പിടിച്ചു പറിച്ചിട്ടല്ല, തനിയെ പോകണം ഈ മറ്റു സ്മരണകളൊക്കെ. ഭഗവാന്റെ കാര്യങ്ങൾ മാത്രം ഓർമ്മ വരണം. അങ്ങനെ അപ്പൊ പറയാണ് നന്ദഗോപര്, എന്റെ കാര്യം പോട്ടെ, യശോദയുടെ കാര്യം നോക്കൂ. അവളുടെ വിചാരം കൃഷ്ണനെ അന്ന് ഉരലിൽ കെട്ടിയിട്ടത് കൊണ്ടാണ് പിണങ്ങിപ്പോയിന്നാ. എങ്ങനെ അവളെ ഞാൻ പറഞ്ഞു സമാധാനിപ്പിക്കുക? അങ്ങനെ കുറെ സംസാരമൊക്കെ കഴിഞ്ഞു. യശോദ ഉദ്ധവരെ കൂട്ടിക്കൊണ്ട് ഒരു മുറിയുടെ മുമ്പിൽ പോയി. ആ വാതില് കൃഷ്ണൻ വന്നാലേ തുറക്കുള്ളൂ എന്ന് പറഞ്ഞിട്ട് വെച്ചതാ. കൃഷ്ണനെ പോലെ കണക്കാക്കി ഉദ്ധവർക്ക് അത് കാണിച്ചു. അവിടെ വാതില് തുറന്നപ്പോ എന്താ? പൊട്ടിയ കലങ്ങള്, കൃഷ്ണനെ കെട്ടിയ ഉരല്, കയറ്, കൃഷ്ണന്റെ വേണു, ഉറക്കത്തിൽ പോലും താഴെ വെക്കാത്ത ഓടക്കുഴല് മറന്നതാണോ അതോ എടുക്കാതിരുന്നതാണോ അറിഞ്ഞുകൂടാ. എല്ലാം കണ്ട് ഉദ്ധവര് തൊഴുതങ്ങോട്ട് നമസ്കരിച്ചു. ആ അച്ഛനെയും അമ്മയും, നിങ്ങളാണ് ഈ ലോകത്തിലെ ഏറ്റവും ഭാഗ്യവാന്മാര്. ഭഗവാൻ പട്ടണം വിട്ട് ഇവിടെ വന്നത് എന്തിനാണ്? നിങ്ങളെപ്പോലെയുള്ള ഒരു അച്ഛനെയും അമ്മയും കിട്ടാനാണ്. ഇപ്പൊ മനസ്സിലായി. അങ്ങനെ കൃഷ്ണൻ പറഞ്ഞ ആശ്വാസ വാക്കുകളൊക്കെ അവരോട് പറഞ്ഞു. ഭക്ഷണം കഴിച്ചു. അങ്ങനെ രാത്രി ഉറങ്ങി. രാവിലെ ഉണർന്നത് തന്നെ ഗോപസ്ത്രീകളുടെ നാമജപം കേട്ടിട്ടാ. ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ. അങ്ങനെ പാലും തൈരും വെണ്ണയൊക്കെ വിക്കലാണ് അല്ലേ അവരുടെ. അവരെന്താ ഗോവിന്ദ ദാമോദര മാധവേദി എന്നിങ്ങനെ വിളിച്ചു പറഞ്ഞ് നടക്കാണ്. എപ്പോഴും ഭഗവാന്റെ നാമങ്ങൾ തന്നെ, ഭഗവാന്റെ സ്മരണ തന്നെ. അങ്ങനെ വൃന്ദാവനത്തിൽ ഇപ്പോഴും അങ്ങനെയാണ് അല്ലേ. രാധേ രാധേ എന്ന് പറയും. കൃഷ്ണന്റെ രൂപം മാത്രമേ മധുരയിൽ പോയിട്ടുള്ളൂ, നാമം വൃന്ദാവനത്തിലുണ്ട് എന്ന് ഓർക്കാനാണ് ഗോപികമാർക്ക് ഇഷ്ടം. ഇപ്പൊ കൃഷ്ണനും രാമനും ഒക്കെ ഇപ്പൊ ഇവിടെ തന്നെ ഉണ്ട് എന്നാണ് അവര് കരുതണത്. പോയതൊക്കെ വേറെ ആരോ ആണ്. നമ്മുടെ കൃഷ്ണനെ മാമനെ കൊല്ലാനൊക്കെ സാധിക്കുമോ? ഇല്ല. അങ്ങനെ ഉദ്ധവരാണെങ്കിലോ ഭഗവാനെ മാത്രം മനസ്സിൽ വിചാരിച്ച്, ഭഗവാൻ അഴിച്ചു വെച്ച ചേല ധരിച്ചിട്ട് ഭഗവാൻ കഴിച്ച ബാക്കി ഭക്ഷണം മാത്രം കഴിച്ച് അങ്ങനെ ഇപ്പൊ ഏതാണ്ട് ഭഗവാനെ പോലൊക്കെ തന്നെ ആയിട്ടുണ്ട്. പെട്ടെന്ന് അവിടെ ആ നന്ദഗോപരുടെ ഗൃഹത്തിന്റെ പ്രവേശന ദ്വാരത്തിൽ നിൽക്കുകയാണ് ഉദ്ധവര്. പെട്ടെന്ന് ഗോപികൾ രഥം നിൽക്കുന്നുണ്ട് മുമ്പില്. അപ്പൊ ഗോപികൾ വന്നിട്ട് കൃഷ്ണൻ വന്നു എന്ന് പറഞ്ഞിട്ട് ഓടി വരികയാണ്. അടുത്തെത്തിയപ്പോള് കൃഷ്ണനല്ല. താൻ ആരാടോ? ഞങ്ങളുടെ കൃഷ്ണന്റെ വേഷമൊക്കെ കെട്ടിയിട്ട് വന്നിരിക്കണേ എന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞു ഉദ്ധവര്, കൃഷ്ണൻ പറഞ്ഞയച്ചു വരുന്ന കൂട്ടുകാരനാണ് ഞാൻ. ചില കാര്യങ്ങളൊക്കെ നിങ്ങളോട് പറയാനുണ്ട്. അവര് ചെവി പൊത്തി. അവര് പറഞ്ഞു, കൃഷ്ണൻ പറഞ്ഞയച്ചു വന്നതാണെങ്കില് കൂട്ടുകാരനും ഏറെക്കുറെ ആ സ്വഭാവം തന്നെയാവും. ഞങ്ങൾക്ക് കേൾക്കണ്ട ഒന്നും. പഴങ്ങൾ തീർന്നാല് പക്ഷികൾ മരം വിട്ടു പോകും. പഠിപ്പ് കഴിഞ്ഞാല് ശിഷ്യൻ ഗുരുവിനെ വിട്ടു പോകും. തേൻ കുടിച്ചു കഴിഞ്ഞാല് പൂവിന്റെ കാര്യം പിന്നെ വണ്ടുകൾ നോക്കാറില്ലല്ലോ. ഞങ്ങൾക്ക് കേൾക്കണ്ട. അപ്പൊ അവിടെ ഒരു ഗോപിക, രാധാറാണിയാണ്, കണ്ണടച്ചിരിക്കുകയാണ്, ധ്യാനിച്ചിരിക്കുകയാണ് ഭഗവാനെ തന്നെ. ആ ഗോപികയുടെ പാദത്തിൽ ഒരു വണ്ട് വന്ന് വീണു. അപ്പൊ കൃഷ്ണൻ തന്നെ വണ്ടായി വന്നു എന്നാണ് ഭക്തര് പറയാ. ഭ്രമരഗീതം ശ്രീമദ് ഭാഗവതത്തിൽ കാണാം. അപ്പൊ ഗോപികമാര് പറയാണ്, വണ്ടേ നീ ഈ കള്ള കൃഷ്ണന്റെ കൂട്ടുകാരനല്ലേ? അവിടെയുള്ള യുവതികളുടെയൊക്കെ കഴുത്തിലെ മാലയില് ഇരുന്നിട്ട് നീ ഇപ്പൊ ഞങ്ങളെ തൊടണ്ട എന്ന്. അങ്ങനെ നോക്കുമ്പോ എന്താ, കൃഷ്ണരും ഉദ്ധവരും വണ്ടും ഒക്കെ ഒരേ നിറ, എല്ലാവരും കറുത്തതാ അല്ലെ. കൃഷ്ണ കഥയാകുന്ന തേൻ കുടിക്കുന്ന ഉദ്ധവര്, വണ്ടാകുന്ന ഉദ്ധവര്. ഇപ്പൊ കൃഷ്ണനെ പറ്റി ഞങ്ങൾക്ക് ഒന്നും കേൾക്കണ്ട. അവന്റെ ഒരു അവതാരവും ശരിയല്ല. മര്യാദാ പുരുഷോത്തമൻ, ക്ഷത്രിയൻ എന്നൊക്കെ പറഞ്ഞു രാമനായിട്ട് വന്നു. അങ്ങനെ കാട്ടിലേക്ക് ഭാര്യയും കൊണ്ടുപോയി. നോക്കാൻ പറ്റിയില്ല, രാവണൻ തട്ടിക്കൊണ്ടുപോയി. എന്നാ രാവണനെ കൊല്ലണേന് പകരം ഒരു വാനരനെ കൊന്നു. ബാലിയെ കൊന്നതാ പറയണേ. അവിടെ ഒരു പെൺകുട്ടി വന്നു, വിവാഹ അഭ്യർത്ഥന നടത്തി. ആരാ? അതിനെ വിരൂപയാക്കി ശൂർപ്പണഖ.
ഇനി ബ്രാഹ്മണനായിട്ട് വന്നു, വാമനൻ ആയിട്ട് ബലിയെ നിരാലംബനാക്കിയില്ലേ, ഒന്നും ശരിയല്ല. അങ്ങനെ കുറെ കുറ്റങ്ങളൊക്കെ പറഞ്ഞു. എല്ലാം കേട്ടു ഉദ്ധവര്. കുറെ കഴിഞ്ഞപ്പോ അവര് പറച്ചില് നിർത്തി. എല്ലാം കുറ്റം പറച്ചിലൊക്കെ നിർത്തിയപ്പോ ഉദ്ധവര് പറഞ്ഞു, ഞാൻ അവിടെ ഒരു പൂവ് പറിച്ചു കൊടുത്ത അപ്പൊ കൃഷ്ണൻ പറയും ഗോപികമാരും ഇതുപോലെ തന്നെയാ. അതുപോലെ എന്ത് ചെയ്താലും ഗോപികമാരെ കുറിച്ച് അറിയാനേ കൃഷ്ണന് നേരുള്ളൂ. ഞാനൊരു തമാശ പറഞ്ഞാ പറയും, ഗോപികമാരും ഇങ്ങനെ തന്നെ വേഷ്ടി ഇട്ട് കൊടുത്താല്, കാല് തടവി കൊടുത്താല്, പീലി അണിയിക്കുമ്പോള് എപ്പോഴും പറയും ഗോപികമാരും ഇതുപോലെ തന്നെ എന്ന് പറയും. അതൊക്കെ കേട്ടപ്പോ ഗോപികമാർക്ക് സമാധാനായി, ഞങ്ങളെ കൃഷ്ണൻ ഓർക്കുന്നുണ്ടല്ലോ എന്ന്. അങ്ങനെ ഗോപികമാര് ഉദ്ധവരെ കൊണ്ടുപോയി എല്ലായിടവും വൃന്ദാവനത്തിലെ എല്ലാ ലീലകൾ നടന്ന സ്ഥലവും കാണിച്ചു കൊടുത്തു. ഉദ്ധവര് ആദ്യമായിട്ടാണ് വൃന്ദാവനത്തിൽ എത്തണതേ. അങ്ങനെ കാളിന്തിയില് കാളിയമർദ്ദനം നടന്ന സ്ഥലം, ഗോവർദ്ധനം കാണിച്ചു. അങ്ങനെ ഓരോന്നും കാണിക്കുമ്പോഴും അതിനെപ്പറ്റി വിവരിക്കുമ്പോഴും അവരുടെ ആ കണ്ണുകളിലുള്ള ആ തിളക്കം, ആ വിനയം, ശ്രദ്ധ, ഭക്തി എല്ലാം കണ്ടിട്ട് ഉദ്ധവർക്ക് മനസ്സിലായി ഇവരോളം ഭക്തി ആർക്കുമില്ല. അപ്പോൾ ഉദ്ധവര് പറഞ്ഞു, നിങ്ങളൊന്ന് എല്ലാവരും ഒന്ന് അടുത്ത് നിൽക്കൂ, നിങ്ങളുടെ ആ പാദ നമസ്കാരം ഒന്ന് ഞാൻ ചെയ്തോട്ടെ എന്ന് പറയാണ്. വന്ദേ നന്ദവ്രജ സ്ത്രീണാം പാദരേണുമഭീഷ്ണശ വ്യാസാം ഹരികഥോദ്ഗീതം പുനാതിഭുവനത്രയം. ഭാഗവതത്തിലെ ധന്യമായ വരികള്. ആ പാദധൂളി ധരിച്ച് ഞാനൊന്ന് തൃപ്തനാവട്ടെ എന്ന്, ഞാനും അനുഗ്രഹീതനാവട്ടെ എന്ന് ഉദ്ധവര് പറയാണ്. അങ്ങനെ ഞാൻ നിങ്ങളെ തൊട്ട് അശുദ്ധാക്കില്ല, നിങ്ങളുടെ ആ പാദത്തിന്റെ അടുത്തുള്ള ഒരു പൊടി അത് മാത്രം മതി എന്റെ ശിരസിൽ അണിയാൻ എന്ന് പറഞ്ഞു. അങ്ങനെ ഗോപികമാര് സന്തോഷമായി കുറെ സമ്മാനങ്ങളൊക്കെ ഉദ്ധവർക്ക് കൊടുത്തയച്ചു. അങ്ങനെ അവിടെ തിരിച്ചെത്തിയപ്പോ ഭഗവാൻ ചോദിച്ചു, ആ ഉദ്ധവരെ തിരിച്ചു വന്നോ ഇത്ര പെട്ടെന്ന്? അവരെയൊക്കെ ഉപദേശിച്ചു നേരെയാക്കിയില്ലേ എന്ന് ചോദിച്ചു. അപ്പോ ഉദ്ധവര് പറഞ്ഞു, എന്തിനാ കൃഷ്ണ എന്നെ ഇങ്ങനെ പരിഹസിക്കണത്? ഞാൻ പല സ്ഥലവും പോയി, ഇങ്ങനൊരു ഭക്തി ഞാൻ കണ്ടിട്ടില്ല. ഇത് ഞാൻ അറിയണം, അതിനല്ലേ അങ്ങ് എന്നെ അങ്ങോട്ട് അയച്ചത് എന്ന് പറഞ്ഞ് നമസ്കരിച്ചു. ഹരേ ഹരേ കൃഷ്ണ എന്ന് പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ പറയും. ഹരേ കൃഷ്ണ മാതാജി, ഞാൻ പുതിയ ആളാണ്, ഞാൻ ജോയിൻ ചെയ്തത് പത്മജകുമാരി. ആ ഹരേ കൃഷ്ണ. ഇന്ന് മുതലേ ജോയിൻ ചെയ്തോളൂ. അതെ. അപ്പൊ കഴിഞ്ഞ റെക്കോർഡുകളൊക്കെ, ക്ലാസിന്റെ റെക്കോർഡൊക്കെ ഒന്ന് 11:30 ക്ലാസ്സിൽ എനിക്ക് കയറാൻ പറ്റൂല സമയം, അതുകൊണ്ട് 3:00 ഈ സമയത്ത് കയറണം. അപ്പൊ 1 മുതൽ 7 വരെയുള്ള റെക്കോർഡ് കേട്ടോളൂ ക്ലാസിന്റെ. അതെ, യൂട്യൂബിൽ കിട്ടൂലേ? യൂട്യൂബിൽ ഉണ്ടാവും, അല്ലെങ്കിൽ പ്ലേലിസ്റ്റ് ഇട്ട് കൊടുത്താൽ മതി ജൂലി മാതാജി. അതെ ചെയ്യാം മാതാജി. മാതാജി 11 വരെ മറ്റേ ക്ലാസ് കയറിയതാന്ന് പറഞ്ഞു. മാതാജി അതെയോ? 11ന്റെ ക്ലാസ് കയറിയിട്ട് സമയമില്ലാഞ്ഞ രീതിയിൽ കയറിയതാന്നാ പറഞ്ഞു. അപ്പൊ പിന്നെ കുഴപ്പമില്ല. ഹരേ കൃഷ്ണ. ഇന്ന് പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കൂ. ഇല്ലെങ്കിൽ ക്വസ്റ്റ്യൻ ആൻസർ വായിച്ചോളൂ. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ തൊട്ട് വായിക്കൂ. അർജുനൻ ചോദിക്കുന്ന ചോദ്യങ്ങൾ എന്തൊക്കെയാണ്? എന്താണ് ബ്രഹ്മം? ആത്മാവെന്നാൽ എന്ത്? ഭൗതിക പ്രപഞ്ചം, കർമ്മം, അതിഭൂതം, അധിദൈവം, അധിയജ്ഞം. അപ്പൊ അതിന്റെ ആൻസർ പിന്നെ പറയാം. അടുത്ത ചോദ്യം എന്താ? ചോദ്യത്തിന് ഭഗവാൻ നൽകുന്ന ഉത്തരം. ബ്രഹ്മം എന്താണ്? അവിനാശിയും ആത്മാവാണ് ബ്രഹ്മം. അധ്യാത്മം എന്താണ്? ആ ജീവാത്മാവിന്റെ, ആ ബ്രഹ്മത്തിന്റെ അതീന്ദ്രിയ സ്വഭാവമാണ് അധ്യാത്മം. ഇനി ഫലോദ്ദിഷ്ട കർമ്മം എന്നാൽ എന്താണ്? ജീവാത്മാക്കളെ ബന്ധിപ്പിക്കുന്ന പ്രവർത്തികളാണ് കർമ്മം. ഭൗതിക ശരീരത്തിന്റെ വികാസത്തിന് വേണ്ടുന്ന പ്രവൃത്തി, അതാണ് ഫലോദ്ദിഷ്ട കർമ്മം എന്നുള്ളതുകൊണ്ട്. ഇനി അധിഭൂതം എന്ന് പറഞ്ഞാൽ എന്താ?
നശ്വരമായ ഭൗതിക ലോകമാണ് മാറിക്കൊണ്ടിരിക്കുന്ന ഭൗതിക പ്രകൃതി ഉം. അല്ലെ, മാറിക്കൊണ്ടിരിക്കുന്ന പ്രപഞ്ചം, ഭൗതിക പ്രകൃതി എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അധിഭൂതം എന്ന് വെച്ചാല് അടുത്ത അധിദൈവം. അധിദൈവം എന്ന് വെച്ചാൽ എന്താണ്? ഈ വിശ്വം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ആ വിരാട് പുരുഷൻ, വിശ്വാത്മകമായിട്ടുള്ള ആ ഭഗവത് രൂപത്തിനെയാണ് അധിദൈവം എന്ന് പറയണത്. അധിയജ്ഞം എന്നാൽ എന്താണ്? പരമാത്മരൂപേണ കൃഷ്ണൻ ഓരോ ആവിർഭവിച്ചു. ശരീരത്തിലും കുടികൊള്ളുന്ന ഭഗവാൻ തന്നെയാണ് അധിയജ്ഞം. ശ്ലോകം 8:8 എന്താണ് ഭഗവാൻ പറയുന്നത്? എന്താണ്? അചഞ്ചലമായ മനസ്സോടെ യോഗാഭ്യാസത്തിലൂടെ പ്രാണനെ നിയന്ത്രിച്ച് ഭഗവാനെ നിരന്തരം ധ്യാനിക്കുന്നവൻ ഭഗവാനെ പ്രാപിക്കും. അനന്യഭക്തിയോടെ ഭഗവാനെ മാത്രം ധ്യാനിച്ച് ഭക്തിയുത സേവന നിരതനാവുന്ന ഒരാള് ഭഗവാനിലേക്ക് എത്തും, അല്ലെങ്കിൽ ഭഗവത് പ്രാപ്തി ലഭിക്കും അയാൾക്ക്. അടുത്തത് പരമപുരുഷനെ എങ്ങനെയാണ് ധ്യാനിക്കണം എന്ന് ഭഗവാൻ 8-9 ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഭഗവാൻ സർവജ്ഞനും സകലത്തിന്റെയും പരിപാലകനും ഭൗതികാനുമാനങ്ങൾക്ക് അതീതനും അചിന്ത്യ രൂപേണ പ്രകാശമുള്ളവനാണ്, നിലകൊള്ളുന്നവൻ, ഇതെല്ലാമാണെന്ന് ബോധത്തോടെ ധ്യാനിക്കണം. ഭഗവാന്റെ സർവജ്ഞത്വം, ആ അചിന്ത്യ ശക്തികള് എല്ലാം അങ്ങനെ ധ്യാനിക്കണം. അങ്ങനെയാണ് ഭഗവാനെ ധ്യാനിക്കേണ്ടത്. അടുത്തത് ഭൗതിക ലോകം എന്താണെന്നാണ് ഭഗവാൻ 8:15 പറയുന്നത്. എന്താണ്? ഭൗതിക പ്രപഞ്ചം ദുഃഖം നിറഞ്ഞതും ജനിമൃതികള് ബ്രഹ്മലോകമാണ് ഭൗതിക ലോകം. അല്ലല്ല, ഭൗതിക ലോകത്തില് 14 ലോകത്തില് ഏറ്റവും ഉന്നതമായത് ബ്രഹ്മലോകം, സത്യലോകം. അത് മുതല് താഴെയുള്ള 14 ലോകങ്ങളിലും ജനിമൃതികളുണ്ട് അല്ലെ, ദുഃഖമുണ്ട് അല്ലേ. ഇപ്പൊ ബ്രഹ്മലോകം അല്ലെങ്കിൽ സത്യലോകം. മഹാത്മാക്കൾക്ക് വീണ്ടും ജന്മമില്ല എന്നും ഭക്തിയോഗം കൊണ്ട് എന്നെ പ്രാപിച്ച മഹാത്മാക്കൾ പൂർണ്ണമായും പിന്നീട് ദുഃഖപൂർണമായും സ്ഥിരവുമായ ഈ ലോകത്തേക്ക് തിരിച്ചു വരുന്നില്ല. ദുഃഖപൂർണവും അസ്ഥിരവുമായ ഈ ലോകത്തേക്ക് തിരിച്ചു വരുന്നില്ല. ഇടയ്ക്ക് നെറ്റ് പോകുന്നുണ്ട്. പിന്നെ കാണുന്നില്ല, പുല്ല് കാണുന്നു. അതെന്താ? ഭഗവാന്റെ ധാമത്തിന്റെ പ്രത്യേകതകള്. ചിന്താമണി ധാമത്തിൽ എന്തൊക്കെയുള്ളത്? ഗോലോക വൃന്ദാവനം, ചന്ദ്രൻ, മണിമന്ദിരങ്ങൾ ഇവിടെ നിറഞ്ഞത്, കൽപ്പവൃക്ഷങ്ങൾ നിറഞ്ഞത്. പ്രകാശം ആവശ്യമില്ല, അവിടെ എത്തുന്നവർ തിരിച്ച് ജന്മം എടുക്കുന്നില്ല. നിത്യവും പരമശാന്തിയുള്ള ലോകമാണ് ഭഗവാന്റെ ധാമത്തിന്റെ. ഒന്നുകൂടി സ്ലൈഡ് കാണിക്കണോ? ഒന്നുകൂടെ പറയുമോ? കാണിക്കും. കൃത്യമായിട്ട് ഇതില് സ്ലൈഡിൽ കൊടുത്ത പോലെ തന്നെ എഴുതാം. 21ാമത്തെ ശ്ലോകത്തിലാണ് അത് വരിക. അതവിടെ. ഏതാ ചോദ്യം? ഭഗവാന്റെ ധാമത്തിന്റെ പ്രത്യേകതകൾ എന്താണ്? അതവിടെ. വേദാന്തികൾ അവ്യക്തമെന്നും അക്ഷയമെന്നും വിശേഷിപ്പിക്കുന്നതും പരമമായ പ്രാപ്യസ്ഥാനം എന്നറിയപ്പെടുന്നതും ഒരിക്കൽ എത്തിച്ചേർന്നാൽ പിന്നെ മടങ്ങി വരേണ്ടതില്ലാത്തതുമാണ് എന്റെ പരമമായ ധാമം എന്ന് ഭഗവാൻ 21ാമത്തെ ശ്ലോകത്തിൽ പറയണതാണ് എഴുതേണ്ടത്. അവിടെ എത്തുന്നവർക്ക് തിരികെ ജന്മം എടുക്കേണ്ടതില്ല. നിത്യവും പരമശാന്തിയുള്ള ലോകമാണ്. ലോകം 21 അല്ലേ മാതാജി? 21 പറയണ്ട്. ഇനി ഏതാ മാതാജി? ഞാൻ ലീവ് ചെയ്തോട്ടെ. ചെയ്തോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഗോപീചന്ദനം ധരിക്കുന്നതിന്റെ ഗുണങ്ങൾ എന്തെല്ലാം? ഗോപീചന്ദനം ധരിച്ചാൽ എന്തൊക്കെയാ ഗുണം? സാക്ഷികള് രാക്ഷസന്മാരെന്നും എല്ലാ ബന്ധനങ്ങളിൽ നിന്നും മുക്തമാകുന്നു. അതെ.
ഭൂതപ്രേത പിശാചുക്കൾ സമീപിക്കില്ല. നമ്മളെ ബാധിക്കില്ല. ഗംഗ ഗംഗാ രാജ്യം വരില്ല. ഫലം അതെ. മരണമുഹൂർത്തം. സ്ലൈഡിലുള്ള 1000 അശ്വമേധ ചെയ്തതിന്റെ കിട്ടും. ഫലം ലഭിക്കും. കിട്ടും. യമരാജൻ അടുത്തേക്ക് വരില്ല. യമരാജൻ അല്ലേ? ഗംഗയും പുണ്യം കിട്ടും. അതെ. ഭഗവത് ധാമത്തിലേക്ക് തിരിച്ചെത്താം. അങ്ങനെയൊക്കെ പല ഗുണങ്ങളുണ്ട്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ബ്രേക്ക് ആവുന്നുണ്ട്, നെറ്റ് പോണ്ടല്ലേ? അതെയോ? ശ്ലോകം 8:28 എന്താണ് പറയുന്നത്? ഏതിലെ 28-ലോ? 8:28 28. എന്താണ് പറയുന്നത്? 28 പറയണത് നമുക്ക് നോക്കാലോ. ഇതാ. വേദപഠനം. ഭക്തിമാർഗം സ്വീകരിച്ചത് കൊണ്ട് ഈ പുണ്യകർമ്മങ്ങള് ഇതുകൊണ്ട് കാമ്യകർമ്മങ്ങൾ കൊണ്ട് നേടാവുന്ന പുണ്യങ്ങളൊന്നും നഷ്ടപ്പെടുന്നില്ല. അതൊക്കെ ലഭിക്കും. മാത്രല്ല അവസാനം പരമധാമത്തിൽ എത്തുകയും ചെയ്യാം. പരമധാമം പ്രാപിക്കുന്നു ഭഗവാന്റെ. ധർമ്മത്തിലെത്തുകയും ചെയ്യും. ഈ അധ്യായത്തിന്റെ പേരെന്താണ്? 9-ാമത്തെ പരമപദപ്രാപ്തി. പരമപദ അക്ഷരബ്രഹ്മയോഗം എന്ന പരമപദപ്രാപ്തി എന്ന ശ്രീല പ്രഭുപാദ് പരമപദപ്രാപ്തിയിലേക്ക് നയിക്കുന്ന അധ്യായം ആയതുകൊണ്ട്. വേറെ 7 മുതൽ 12 വരെയുള്ള അധ്യായങ്ങൾ ഏത് യോഗമാണ്? ഏതാ? അത് ഭക്തിയോഗമല്ലേ? ഭക്തിയോഗം എന്നുള്ള സെക്ഷൻ അല്ലേ ഇപ്പൊ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കണത്? വേറെ ഹരേ എന്തെങ്കിലും കൃഷ്ണ ചോദിക്കാനുണ്ടോ? മാതാജി. ഹരേ കൃഷ്ണ മാതാജി, ഞാൻ ഹരേ ലീവ് ചെയ്യണു, കൃഷ്ണ. അതുകൊണ്ടാ. ശരി ശരി. വേറെന്തെങ്കിലും ഉണ്ടോ ചോദിക്കാൻ? ഹരേ കൃഷ്ണ. വിരുന്നുകാരുണ്ട്. ക്ലാസ്സിന് കയറാൻ പറ്റിയില്ല, പകുതിയെ കയറിയുള്ളൂ. ഞാൻ പിന്നെ കേട്ടോളാം. കേട്ടാ പോയത് മതി.